الحمد لله حمدا كثيرا طيبا مباركا فيه كما يحب ربنا ويرضى. وأشهد أن لا إله إلا الله وحده لا شريك له شهادة من أقر له برق العبودية واستعاذ به من شر الشيطان والهوى وأشهد أن سيدنا ومولانا محمدا صلى الله عليه وسلم عبده المصطفى ورسوله الصادق المصدوق الذي لا ينطق عن الهوى أرسله رحمة للعالمين وحسرة للكافرين وعلى آله وأصحابه الكرام أجمعين. أما بعد، فقد قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين إذا فعلوا فاحشة أو ظلموا أنفسهم ذكروا الله فاستغفروا لذنوبهم ومن يغفر الذنوب إلا الله صدق الله مولانا العظيم. وقال نبينا وحبيبنا وقرة أعيننا محمد صلى الله عليه وسلم: كل ابن آدم خطاء وخير الخطائين التوابون. الصلاة والسلام عليك يا سيدنا يا رسول الله خذ بأيدينا قلت حيلتنا أدركنا يا شفيع الله الصلاة والسلام عليك يا سيدنا يا خليل الله انظر حالنا يا نجي الله اسمع مقالنا يا خير خلق الله يا
حبيبي نظرة في عيشنا يوما، يا إمام الأنبياء وجه لنا دوما، يا إمام الأنبياء وجه لنا دوما، يا حبيبي نظرة في عيشنا يوما، يا إمام الأنبياء وجه لنا دوما، يا إمام الأنبياء وجه لنا دوما. തിങ്കളിൽ തെളി തിങ്കളായി തിരുത്തോഹ നബിയോരേ, ത്വയ്ബതൻ തെളി സ്ഥാനമിൽ തിളങ്ങുന്ന മതിയോരേ, ത്വയ്ബതൻ തെളി സ്ഥാനമിൽ തിളങ്ങുന്ന മതിയോരേ, തിങ്കളിൽ തെളി തിങ്കളായി തിരുത്തോഹ നബിയോരേ, ത്വയ്ബതന തെളി സ്ഥാനമിൽ തിളങ്ങുന്ന മതിയോരേ, ത്വയ്ബതന തെളി സ്ഥാനമിൽ തിളങ്ങുന്ന മതിയോരേ, യാ ഹബീബി നളറ തൗഫി ഐശിന യൗമാ, യാ ഇമാമൽ അംബിയ വജ്ഹ ലന ദൗമാ, യാ ഇമാമൽ അംബിയ വജ്ഹ ലന ദൗമാ. ഏറ്റവും ബഹുമാനവും ആദരവും നിറഞ്ഞ ഒന്നരായ സയ്യിദ വർഗ്ഗ എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും നേതാക്കൾ, മഹത്തായ സദസ് ഭംഗിയാക്കി തന്ന ഉസ്താദുമാർ, മുത്താലിം സുഹൃത്തുക്കൾ, മാന്യരക്ഷിതാക്കൾ, സ്നേഹനിധികളായ ഉമ്മ സഹോദരിമാർ, അഖിലു സുന്നത്തു വൽ ജമാഅത്തിൻ്റെ കാവൽഭടന്മാരായ യുവ സുഹൃത്തുക്കൾ, വളരെ വിശാലമായ ഉപദേശ നിർദ്ദേശങ്ങൾ ഒന്നിരായ സഅദി ഉസ്താദ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചു. അല്ലാഹു നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും പറയലും കേൾക്കലുമെല്ലാം ഒരു സ്വാലിഹായ അമലായി കബൂലാക്കുമാറാകട്ടെ. മഹാനായ താജുലുലമ ഉള്ളാളത്തെ സയ്യിദവറകളോടൊപ്പം, നൂറുലുലമ എം എ ഉസ്താദിനോടൊപ്പം, നമ്മെയും നമുക്ക് മുൻകഴിഞ്ഞു പോയ മുൻഗാമികളായ മുഴുവൻ സത്യവിശ്വാസികളെയും, അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദുർ റസൂലുള്ളാഹി, ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചാരത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമുഖങ്ങൾ നീട്ടിപ്പറയാതെ നേരം കുറെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് വിഷയത്തിലേക്ക് കടക്കണം, അവസാനിപ്പിക്കുകയും വേണം. ബഹുമാനപ്പെട്ട ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സലാത്തു വസലാമിൻ്റെ സവിധത്തിലേക്ക് പരമദരിദ്രനായ പാവപ്പെട്ട ഒരാൾ സംഭാവന ചോദിക്കാൻ വേണ്ടി വരുന്നു. ഇബ്രാഹിം നബി അലൈഹി സലാത്തു വസലാമിനോട്, എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം തരുമോ, ഒരു രാത്രി ഇവിടെ കിടക്കാനുള്ള സൗകര്യം നിങ്ങളെ വീട്ടിൽ ഒരുക്കി തരുമോ,
ين مهانا يا خليل الله إبراهيم عليه الصلاة والسلام نود ഈ യാചകൻ വന്ന് യാചിക്കുന്ന നേരം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് ചോദിച്ചു ഭക്ഷണം തരുന്നതിന് നമുക്ക് മുടക്കില്ല പക്ഷേ നീ ഏത് മതക്കാരനാണ് നീ ഏത് ജാതിക്കാരനാണ് നീ ഏത് വിഭാഗക്കാരനാണ് അല്ലാഹു സുബ്ഹാനഹു വതആല അംഗീകരിക്കുകയും ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നവനാണോ ആ സമയം വന്ന യാചകൻ പറഞ്ഞു ഞാൻ അല്ലാഹുവിനെ വിശ്വസിക്കുന്നില്ല അല്ലാഹുവിനെ ഞാൻ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തിട്ടില്ല ഞാൻ ഒരു തീയിനെ ആരാധിക്കുന്ന മജൂസിയാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞു അല്ലാഹുവിനെ ധിക്കരിക്കുന്ന നിനക്ക് ഇവിടെ ഭക്ഷണം ഇല്ല നിനക്ക് കിടക്കാനുള്ള സൗകര്യം ഞാൻ തരുകയില്ല മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സലാം ഇദ്ദേഹത്തെ മടക്കി പറഞ്ഞയക്കുമ്പോൾ കരഞ്ഞ് കണ്ണീരൊഴുക്കി ഈ പാവപ്പെട്ട മജൂസി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വീട്ടിൽ നിന്ന് പടിയിറങ്ങി പോകുമ്പോൾ വിതിമ്പി പൊട്ടുന്ന മനസ്സുമായി ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ഇദ് നസല മലക്കു ജബ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് വന്നുകൊണ്ട് സലാം പറയുന്നു ഓ ഇബ്രാഹിം നബിയെ നിങ്ങളോട് അല്ലാഹു സലാം പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ചില കാര്യങ്ങൾ ചില ചോദ്യങ്ങൾ അല്ലാഹു ഉന്നയിക്കുന്നുണ്ട് ആ സമയം ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീലിനോട് പറഞ്ഞു നിങ്ങൾ ചോദിച്ചോളൂ വഹി അറിയിച്ചു തന്നോളൂ മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാം ആദ്യമായി പറയുന്നത് നിങ്ങളോട് അല്ലാഹുവിന്റെ ചോദ്യം ആ മനുഷ്യന് എത്ര വയസ്സുണ്ട് എന്നതാ നിങ്ങളടുക്കൽ യാചിക്കാൻ വന്നു വന്ന ആ യാചകനായി നിങ്ങളടുക്കലേക്ക് വന്ന മജൂസിക്ക എത്ര വയസ്സുണ്ട് ഇബ്രാഹിം നബിയെ ഉടനെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു ഒരു 60 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാകും എന്നാൽ ആ 60 വയസ്സുകാലം അദ്ദേഹത്തിന് ഭക്ഷണം കൊടുത്തവൻ ആരാണ് അദ്ദേഹത്തിന് കിടക്കാനുള്ള സൗകര്യം കൊടുത്തവൻ ആരാണ് അദ്ദേഹത്തിന് ശ്വസിക്കാനുള്ള ഓക്സിജൻ കൊടുത്തവൻ ആരാണ് അദ്ദേഹത്തിന് നടന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് എത്താനുള്ള ആരോഗ്യം കൊടുത്തവൻ ആരാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മറുപടി പറയുന്നു എല്ലാം അല്ലാഹു തആല തന്നെയാണ് അയാൾക്ക് ഭക്ഷണം കൊടുത്തതും അല്ല അയാൾക്ക് ഈ ഭൂലോകത്ത് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തതും അല്ല അദ്ദേഹത്തിന് ആഫിയത്ത് കൊടുത്തതും അല്ല ആ സമയം ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഇബ്രാഹിം നബിയോട് ചോദിച്ചു അല്ല ഇബ്രാഹിം നബിയെ 60 കൊല്ലത്തോളം അല്ലാഹു തആലക്ക് ആരാധിക്കാത്ത അല്ലാഹുവിനെ ആദരിക്കാത്ത അല്ലാഹുവിനെ വിശ്വസിക്കാത്ത ആ മജൂസിക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല അല്ലേ ഈ കാലം അത്രയും അല്ലാഹു അല്ലേ ഭക്ഷണം കൊടുത്തത് പിന്നെന്താ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ നിങ്ങൾക്ക് മടി ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം സുബ്ഹാനല്ലാഹ് ഓടിച്ചെല്ലുകയാ മജൂസിയുടെ സമീപത്തിലേക്ക് ആ മജൂസിയോട് ചെന്നുകൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു ഓ മനുഷ്യ നിങ്ങൾക്കുള്ള ഭക്ഷണം എന്റെ വീട്ടിലുണ്ട് നിങ്ങൾക്ക് കിടക്കാനുള്ള സൗകര്യം ഞാൻ ഒരുക്കി തന്നോളാം നിങ്ങൾ എന്താണോ ചോദിക്കുന്നത് എന്നെ കൊണ്ട് കഴിയുന്നതല്ല ഞാൻ തന്നോളാം എന്ന് ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഈ മജൂസിയോട് ചോദിക്കുമ്പോൾ മജൂസി പറയുന്ന അല്ല ഇബ്രാഹിം നബിയെ നിങ്ങളല്ലേ എന്നെ പറഞ്ഞു വിട്ടത്
നിങ്ങളല്ലേ ഭക്ഷണമില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്? നിങ്ങളല്ലേ കിടക്കാനുള്ള സൗകര്യം തരൂല്ല എന്ന് പറഞ്ഞു വിട്ടത്? പിന്നെന്തേ മനസ്സിനൊരു മനം മാറ്റമെന്ന് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബിയോട് ഈ മജൂസിയോ ഈ മജൂസി അങ്ങ് ചോദിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറയുന്നു, എന്നോട് റബ്ബ് തആല തരാൻ പറഞ്ഞതാ, നിനക്ക് ഇക്കാലം അത്രയും അല്ലാഹുവല്ലേ ഭക്ഷണം നിന്നത്, നിനക്ക് ഇക്കാലം അത്രയും അല്ലാഹുവല്ലേ ഓക്സിജൻ നൽകിയത്, ആ അല്ല തന്നെ എല്ലേ ആരോഗ്യം നിലനിർത്തി തരുന്നത് എന്നിത്യാദി ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചപ്പോൾ നിന്നെ സഹായിക്കാനുള്ള അവകാശം എനിക്കുണ്ട്, നിന്നെ സഹായിക്കാനുള്ള ബാധ്യത എനിക്കുണ്ടെന്ന് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയപ്പോൾ നിന്റെ അടുക്കൽ ഓടി വന്നതാണെന്ന് മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന് ഭക്ഷണം കൊടുക്കുമ്പോൾ തരാമെന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കുമ്പോൾ അല്ലാഹു തആലയുടെ ഈ കാരുണ്യം കണ്ട് അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക റസൂലുള്ളാഹ് ഓ ഇബ്രാഹിം നബിയേ ഞാൻ അല്ലാഹുവിനെ അംഗീകരിച്ചവനാണ്, നിങ്ങളുടെ പ്രവാചകത്വം ഞാൻ അംഗീകരിച്ചവനാണ്, ഓ എന്റെ മുഅ്മിനീങ്ങളെ എന്തിനാ ഞാൻ ഈ ചരിത്രം പറഞ്ഞതെന്നോ, അല്ലാഹു തആലയുടെ അടിമകളായ നാം നമ്മൾ അമ്പിയാക്കളല്ലോ, നമ്മൾ മഹാന്മാരായ ഔലിയാക്കളല്ല, സാധാരണക്കാരാണ്. അല്ലാഹുവേ ഞങ്ങളെ എല്ലാം അവരുടെ ഹക്ക് ബർക്കത്തുകൊണ്ട് നീ നന്നാക്കണേ അല്ലാഹ്. അമ്പിയാക്കളല്ലാത്ത എല്ലാ ആളുകൾക്കും പിഴവ് പറ്റുമെന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി ത്വഹ മുഹമ്മദുർ റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അമ്പിയാക്കളല്ലാത്ത ഏത് മനുഷ്യൻ ഇവിടെ വന്നാലും എല്ലാ മനുഷ്യർക്കും പിഴവ് വരുന്നുണ്ട്. കുല്ലുബ്ന ആദം ഖത്താ, എല്ലാ മനുഷ്യരും പിഴവ് പറ്റാനുള്ളവരാണ്. വ ഖൈറുൽ ഖത്താഇന അത്തവ്വാബൂൻ, പക്ഷേ പിഴവ് പറ്റിയവരിൽ നിന്ന് അല്ലാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവനും ഉത്കൃഷ്ടനായവനോ യജമാനനായ റബ്ബിനോട് തൗബ ചെയ്യുന്നവരാണ് എന്ന് നബി മുഹമ്മദുർ റസൂലുള്ളാഹി. ഓ എന്റെ സഹോദരന്മാരെ, എല്ലാം തികഞ്ഞ ഒരു ഭാര്യയെ നമ്മുടെ ജീവിതത്തിൽ കിട്ടൂല, എല്ലാം തികഞ്ഞ ഒരു ഭർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഉമ്മ കടന്നു വരൂല. ഓ എന്റെ ഉപ്പമാരെ, എല്ലാം തികഞ്ഞ ഒരു ഖതീബ് ഞങ്ങളെ പള്ളിയിൽ വരുമെന്ന് ആലോചിക്കണ്ട. ഓ എന്റെ ഉസ്താദുമാരെ, എല്ലാം തികഞ്ഞ ഒരു മഹല്ലത്തിലേ ഞാൻ ജോലി ചെയ്യൂ എന്ന ചിന്തയും നമുക്ക് വേണ്ട. എല്ലാവർക്കും പോരായ്മകളുണ്ട്, എല്ലാ പോരായ്മകളിൽ നിന്നും രക്ഷപ്പെട്ട ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് മഹാനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹ്. മഹാനായ
മഹാന്മാരായ സ്വാലിഹീങ്ങളെ സാധുക്കളായ നമ്മോട് പറയുന്നതെന്താ മനുഷ്യ മറ്റുള്ളവരുടെ പോരായ്മകൾ മനസ്സിലാക്കുന്നതിനു മുമ്പ് നീ നിന്റെ ഭർത്താവിന്റെ പോരായ്മകൾ മനസ്സിലാക്കി നിന്റെ ഭർത്താവിനെ കുറിച്ച് മറ്റൊരാളോട് അവതരിപ്പിക്കുന്നതിനു മുമ്പ് നിന്റെ ഭാര്യയുടെ പോരായ്മകൾ മനസ്സിലാക്കി മറ്റു പുരുഷന്മാരെ മുമ്പിൽ അവതരണം നടത്തി കുറ്റപ്പെടുത്തുന്നതിനു മുമ്പ് നീ നിന്റെ പോരായ്മകൾ മനസ്സിലാക്കണോ കാരണം എന്താ എല്ലാ പോരായ്മകളും രക്ഷപ്പെട്ടത് ഹബീബ മുഹമ്മദുർ റസൂലുള്ളാ നിബിധങ്ങളല്ലാതെ ഒരു മഖ്ലൂഖും എല്ലാ പോരായ്മയിൽ നിന്നും രക്ഷപ്പെട്ടവരില്ല മനുഷ്യ വിഭാഗത്തിൽ നിന്നും ജിന്നി വിഭാഗത്തിൽ നിന്നും നിബിധങ്ങളല്ലാത്ത എല്ലാ ആളുകൾക്കും പോരായ്മകൾ വന്നു ചേരും അള്ളാഹു നമ്മെ എല്ലാം നന്നാക്കി തരുമാറാകട്ടെ വന്നുപോയ പാകപ്പിഴവുകളെല്ലാം പടച്ച റബ്ബേ ഞങ്ങൾക്ക് നീ പൊറുത്തു തരണേ റഹ്മാനെ ഞങ്ങളെ നീ കബൂലാക്കണേ റഹ്മാനെ താജുലമയുടെ ഹക്ക് വർക്കത്തുകൊണ്ട് ഞങ്ങളെ സർവദോഷങ്ങളും നീ പൊറുത്തു കണ്ട അല്ലാ മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി നിബിധങ്ങൾ പറഞ്ഞല്ലോ നീ ഒരു പെണ്ണിനെ നിന്റെ ജീവിതത്തിലേക്ക് ഭാര്യയായി സ്വീകരിക്കുന്നു ആ ഭാര്യയുടെ ദുസ്വഭാവങ്ങളിൽ നീ എങ്ങാനും മാപ്പ് ചെയ്യുകയാണെങ്കിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അയ്യൂബ് നബി അലൈഹിസ്സലാമിന് കൊടുക്കുന്ന പ്രതിഫലം നിനക്ക് ലഭിക്കുന്നുണ്ട് ഓ എന്റെ പൊന്നുപോലെ നിന്റെ ഭർത്താവിന്റെ ദുശീലത്തിന്റെ മേൽ നീ ക്ഷമ കൈക്കൊള്ളുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മറിയം ബീവിക്ക് കൊടുക്കുന്ന പ്രതിഫലം കിട്ടുമെന്ന് നബി മുഹമ്മദ് റസൂലുള്ളാഹി അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞ് ഒരു മനുഷ്യനും ഒരു ഇണയും തുണയുമില്ല ഒരു ഉസ്താദും ശിഷ്യനുമില്ല ഒരു നാട്ടുകാരും അയൽവാസികളുമില്ല എല്ലാവർക്കും ഉണ്ട് പോരാ പിന്നെ നമുക്കുള്ള പ്രശ്നം എന്താ നമ്മളത് സ്വന്തം കാണാൻ നമുക്കൊണ്ട് കഴിയൂല നമ്മള് മറ്റുള്ളവന്റെ പല്ല് കുത്തിയിട്ട് ഇങ്ങനെ വേണത്തെ മാത്രണ്ട് പേരാന്ന് ഒന്ന് കുത്തി വെക്കോ അതും ഒന്ന് സഹിക്കൂല അതും ചെയ്യൂല മറ്റൊരാളെ കുറിച്ച് പോരാ വിദ്യാഭ്യാസം ഉണ്ടായില്ലെങ്കിൽ പോരായ്മയൊന്നും രക്ഷപ്പെടാൻ പറ്റൂ ഞങ്ങളെ നാട്ടിൽ കുറെ മുമ്പിട്ട് സെനതൊന്നും ചോദിക്കൂലല്ലോ അതുകൊണ്ട് ഞാൻ പറയാൻ പോവാ ഞങ്ങളെ നാട്ടിലൊരു നല്ല വിദ്യാഭ്യാസമുള്ള ഒരു ഭാര്യയും ഭർത്താവുണ്ട് വളരെ സന്തോഷമുള്ള ജീവിതം വളരെ സന്തോഷത്തോടു കൂടെ ജീവിക്കുന്ന അടിയിൽ ഇവർക്ക് എന്തോ ഒരു പിണക്കം തമ്മ തമ്മിലുണ്ടായി അല്ല ഭർത്താവ് തീരുമാനിച്ച് ഞാൻ ഓളോട് വർത്തമാനം പറയില്ല ഓളിങ്ങോട്ടും തീരുമാനിച്ച് ഞാനും ആ തന്തനോട് വർത്തമാനം പറയില്ല അങ്ങനെ രണ്ടാളും തീരുമാനാക്കി എന്നാലും കാര്യങ്ങളൊക്കെ നടക്കണല്ലോ അപ്പൊ എന്ത് ചെയ്യും ഭർത്താവ് എഴുത്ത് തരും എനിക്കൊരു ഗ്ലാസ് ചായ വേണം കേട്ടോ അത് എഴുതിയിട്ട് ഓക്കണിട്ട് ഓള് വായിക്കും ചായ വേണം ചായക്ക് ഉണ്ടാക്കി ഒരു എഴുത്ത് അങ്ങോട്ട് ഇടും ചായ ഇതാ മേശപ്പുറത്ത് വന്ന് കുടിച്ചോളൂ ഇങ്ങനെ പോലെ തമ്മ തമ്മിൽ എഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെടുത്ത് എറിയണ മാതിരി എറിഞ്ഞുകൊണ്ട് ഒരു ദിവസം ഇയാൾക്ക് കുറച്ച് ദൂരം എടുക്കാൻ പോവാണ്ട് രാവിലെ 5 മണിക്ക് ഒരു ട്രെയിൻ ഉണ്ട് അതിന് പോണം പിന്നെ 4 മണിക്ക് വിളിക്കണം പെണ്ണിനെ കത്തെഴുതി കൊടുത്തു നാളെ എനിക്കിങ്ങനെ തിരുവനന്തപുരം പുറത്ത് പോകേണ്ടത് ഉണ്ട് അതുകൊണ്ട് 5 മണിക്ക് തന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെങ്കിൽ 4 മണിക്ക് എനിക്ക് നീക്കണം എന്ന് പറഞ്ഞൊരു എഴുത്ത് സുബ്ഹാനല്ലാഹ് ഇയാള് കടന്നുറങ്ങണം ഇയാള് കടന്നുറങ്ങിയിട്ട് നീക്കുന്നത് എപ്പോഴാ നമ്മളൊക്കെ നീക്കണ 10 മണി ടൈം 10 മണിക്ക് എണീച്ചപ്പോ ഇയാൾക്ക് റൈസായില്ലേ ഇയാളെ പിടിച്ചിട്ട് കിട്ടുന്നില്ല ഇയാള് പെണ്ണിനെ തല്ലാൻ വേണ്ടി പോയപ്പോ കത്ത് ഒന്നും ഇട്ടു കൊടുത്തു ഇയാൾ വായിച്ച് അടിക്കല്ലേ നിങ്ങൾ നിങ്ങൾ കിടക്കണോടുന്ന് ചെന്ന് നോക്ക് അങ്ങനെ അവിടെ ചെന്ന് നോക്കുമ്പോ തലയേണ്ടതായണ്ട് എഴുതി വെച്ചിന് സമയം 4 മണിയായിട്ടുണ്ട് എണീച്ച് പോയി കൊളിയുന്നു ഓളെ കുറ്റപ്പെടുത്താൻ പറ്റുമോ ഇയാള് ശീലാക്കി തന്നെയല്ലേ അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന എല്ലാം തികഞ്ഞിട്ട് ഒരു പെണ്ണും നമ്മുടെ ജീവിതത്തിൽ വരൂല എല്ലാം തികഞ്ഞ ഒരു പുരുഷനും നമ്മുടെ ജീവിതത്തിൽ വരാനില്ല മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി മുഹമ്മദ് റസൂലുള്ളാഹി തോഹാ മുഹമ്മദ് റസൂലുള്ളാഹി
നിബിധങ്ങളെ പറയുന്ന കുല്ലുബിന് ആദം ഖത്താ എല്ലാ മനുഷ്യർക്കും വിടവ് പറ്റാൻ സാധ്യതയുള്ളവരാണ് എന്നാ വ ഖൈറുൽ ഖത്തായീന അത്തവാബൂന നിങ്ങളിൽ നിന്ന് പിഴവ് പറ്റിയവരിൽ നിന്ന് പടച്ച റബ്ബിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടവർ പാപമോചനം നടത്താൻ മനസ്സ് കാണിച്ച യജമാനനായ റബ്ബിനോട് കണ്ണീരൊഴിക്കുന്ന ആളുകളാ ഓ എന്റെ ചെറുപ്പക്കാരാ മഹാനായ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹ് നബി തങ്ങൾ പറയുന്ന ഒരു ഹദീസ് നോക്ക് കുല്ലു ഐനിൻ ബാഖിയാ യൗമൽ ഖിയാമ എല്ലാ കണ്ണുകളും നാളെ ആഖിറത്തിലെ കരയേണ്ട കണ്ണാ എല്ലാ കണ്ണുകളും നാളെ ആഖിറത്തിലെ കരയോ പണ്ഡിതനെന്നോ പാമരെന്നോ മുതലാളിയെന്നോ തൊഴിലാളിയെന്നോ ആണെന്നോ പെണ്ണെന്നോ വ്യത്യാസമില്ലാതെ കുല്ലു ഐനിൻ ബാഖിയാ യൗമൽ ഖിയാമ ഖിയാമത്ത് നാള് വന്നാൽ കരയും നമ്മൾ മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൽ നിന്ന് ഇസ്തിസ്ന ചെയ്യുന്നത് നോക്ക ഇല്ല ഐനും ബഖത്ത് മിൻ ഖശിയത്തില്ല യജമാനനായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ആരാണോ ഒരിറ്റ നീര് കണ്ണുനീര് പടച്ച റബ്ബിന് വേണ്ടി ഒഴുക്കിയത് അങ്ങനത്തെ ഒരാളെ പടച്ച റബ്ബ് കരയിപ്പിക്കുന്നതല്ല നബി മുഹമ്മദ് റസൂലുള്ളാഹി രണ്ടാമത്തെ കണ്ണേതാ വൈനന വല്ലത്തെ അൽമഹാരിമില്ല തെറ്റായ കാര്യങ്ങളെ കണ്ണിന് വിടുമ്പോ അല്ലാഹുവിന്റെ പൊരുത്തം കാമിച്ചുകൊണ്ട് യജമാനനായ റബ്ബിന്റെ ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ട് ആരാണോ തെറ്റായ ദിശയിൽ നിന്ന് കണ്ണുകൂട്ടിയതെങ്കിൽ ആ കണ്ണുകളും നാളെ ആഖിറത്തിലെ കരയൂല എന്ന് ബഹുമാനപ്പെട്ട നബി മുഹമ്മദ് റസൂലുള്ളാഹി മുഹമ്മദ് റസൂലുള്ളാഹി അറിയോ ഹബീബായ നിബിധങ്ങളെ സ്വഹാബിയല്ലയോ സൈലബ റളിയല്ലാഹു തആല അൻഹു നിബിധങ്ങൾക്ക് ഇഷ്ടപ്പെട്ടയാളാ പുതുതായി ഇസ്ലാമിലേക്ക് കടന്നു വന്നയാളാ ആ സൈലബ തങ്ങളെ ഹബീബായ നിബിധങ്ങൾ അടുത്തേക്ക് വിളിച്ചു എന്നിട്ട് നിബിധങ്ങൾ പറഞ്ഞു അല്ലാന്റെ പൊന്നു സൈലബ നിന്റെ കൂട്ടുകാരനായ അൻസ്വാരിയായ സ്വഹാബി ഇല്ലയോ ആ സ്വഹാബിയുടെ എന്റെ അടുക്കലേക്കൊന്ന് കൊണ്ടുവരുമോ സൈലബ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറഞ്ഞതനുസരിച്ച് അൻസ്വാരിയായ സ്വഹാബിയുടെ വീട്ടിലേക്ക് തൈലപദങ്ങളെ കടന്നു ചെല്ലുകയാ അവിടെ ചെന്ന് തൈലപദങ്ങൾ അൻസ്വാരിയായ കൂട്ടുകാരനെ വിളിക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഒരാളും മറുപടി കൊടുക്കുന്നില്ല മഹാനായ സൈലവതങ്ങള വീട്ടിലേക്ക് രണ്ടാമതും അങ്ങ് നോക്കിയപ്പോ സൈലവതങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞടോ സ്വന്തം കൂട്ടുകാരനായ അൻസ്വാരിയുടെ പൊന്നു ഭാര്യയാണ് എന്തോരോ സൗന്ദര്യമാ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കിയപ്പോ ആ സൗന്ദര്യം കണ്ടപ്പോ സൈലവതങ്ങൾ രണ്ടാമതും നോക്കുകയാ സുബ്ഹാനല്ലാഹി ജല്ല ജലാലോ രണ്ടാമത്തെ നോട്ടമങ്ങ് നോക്കിയ ഉടനെ തന്നെ സൈലവതങ്ങൾ കിടന്ന് വിറക്കാൻ തുടങ്ങുന്നു അല്ലാഹുവിന്റെ ഹബീബി വിരോധിച്ചതല്ലയോ ഈ നോട്ടോ അന്യ പെണ്ണിനെ നോക്കാൻ പാടില്ലെന്ന് ഞങ്ങളെ ഹബീബ് പഠിപ്പിച്ചതല്ലയോ ഈ ഒരു ചിന്ത മഹാനായ സൈലബ തങ്ങളുടെ മനസ്സിലേക്ക് ഓടി വരികയാ അങ്ങനെ സൈലബ തങ്ങളെ വിറക്കുന്ന സൈലബ മഹാനായ സൈലബ തങ്ങളെ മദീനയുടെ തെരുവീതിയിലേക്ക് ഇറങ്ങുകയാ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തോഹ മുഹമ്മദ് റസൂലുള്ളാഹി
നിബിധങ്ങള നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞ ആ ഹറാമായ കാര്യത്തിലേക്ക് ഞാൻ നോക്കിയത് ശരിയായില്ലല്ലോ ഈ ഒരു ചിന്തയാ തൈലപദങ്ങളെ മനം മാറ്റത്തിന് കാരണോ അങ്ങനെ തൈലപദങ്ങൾ മദീനയിലേക്ക് ഇറങ്ങുമ്പോ ഒരു സ്വഹാബിയെ കണ്ടപ്പോഴും തൈലപം ഇണ്ടൊന്നില്ല സലാം പറയുന്നില്ല പുഞ്ചിരിച്ചവനോട് തിരിച്ചിരിക്കുന്നില്ല ആ തൈലബ റളിയല്ലാഹു തആല അൻഹു നടന്നു നീങ്ങുമ്പോ മഹാന്മാരായ സ്വഹാബികളെ തൈലബയോട് ചോദിച്ചു അല്ല എന്റെ തൈലബ നിങ്ങൾക്ക് എന്ത് പറ്റി ഇക്കാലം അത്രയും ഞങ്ങളോട് വർത്തമാനം പറഞ്ഞവർ സലാം പറയുകയും കൈപിടിക്കുകയും ആലിംഗനം നടത്തുകയും ചെയ്യുന്ന നിങ്ങള് എന്തുകൊണ്ടാ പിണക്കം നടിച്ച് ഞങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് നിങ്ങൾ ആരെങ്കിലും ഭയപ്പെടുന്നുവോ ഇസ്ലാമിന്റെ ശത്രുക്കളെ നിങ്ങൾ ആരെങ്കിലും മടിക്കുകയോ തൊഴിക്കുകയോ ചെയ്തുവോ വല്ല പിടിമൃഗങ്ങളും നിങ്ങളെ ആക്രമിക്കാൻ നിങ്ങളെ കൂടെ കൂടിയോ ആ സമയത്ത് തൈലപദങ്ങൾ പറഞ്ഞ് ഇല്ല ഇല്ല ഇസ്ലാമിന്റെ ശത്രുക്കളെ എനിക്ക് പേടിയില്ല പിടിമൃഗത്തെ എനിക്ക് ഭയമില്ല പക്ഷേ എന്നെ പിടിക്കാൻ ഒരു മൃഗം വരുന്നുണ്ട് ഇനി ഹാരിബും മിനന്നാറ ഞാൻ നരകത്തിൽ നിന്ന് ഓടിപ്പോകുന്നവനാണ് എന്റെ പിന്നാലെ നരകം വരാനുണ്ട് ഞാൻ നരകത്തിലേക്ക് കടക്കേണ്ടുന്ന പ്രവർത്തനം നടത്തിയവനാ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് വർത്തമാനത്തിനില്ല എന്ന് പറഞ്ഞു മഹാനായ തൈലബ റളിയല്ലാഹു തആല അൻഹു വിദൂര ദിക്കിലേക്ക് ഓടി അകലുകയാണ് ഹബീബിന്റെ പിന്നാലെ വന്ന് നിസ്കരിക്കുന്ന സലബ നബിതങ്ങളോട് കൂടെ ജമാഅത്തിന് പങ്കെടുക്കുന്ന സലബ നബിതങ്ങളെ കണ്ട സലാം പറയുന്ന സലബ ആ സലബതങ്ങളെ ഒന്ന് രണ്ട് ദിവസത്തിലേറെ ഒരാഴ്ചയിലേറെ നാൽപ്പതോളം ദിവസം കാണാതെ വന്നപ്പോ നബിതങ്ങൾ ചോദിച്ചു അല്ല സുഹൈബ നിങ്ങൾ എന്റെ സലബയെ കണ്ടോ നബി സുഹൈബ ഈ സമയത്ത് നബിതങ്ങളോട് സലബതങ്ങളെ കുറിച്ച് അറിയില്ലെന്ന വാക്ക് കേട്ടപ്പോ എല്ലാവരും എവിടെ പോയി എന്നറിയാതെ ബെമ്പല് കൊള്ളുമ്പോ ആ സമയത്ത് ഇതിനെ ചില മലക്ക ജബറായി ജിബ്രീൽ അലൈഹിസ്സലാം നബിതങ്ങളടുക്കലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു നബിയേ നിങ്ങളെ കൂട്ടുകാരനായ തൈലബയില്ലയോ തൗബ ചെയ്യാൻ വേണ്ടി യജമാനനായ റബ്ബിനോട് ഒറ്റക്കിരുന്നൊന്ന് റിയാള ചെയ്യാൻ വേണ്ടി ഇന്നാലിന്ന പർവ്വതത്തിന്റെ മുകളിലേക്ക് കയറി ചെന്നിട്ടുണ്ട് എന്ന വാർത്ത കേൾക്കുമ്പോ രണ്ടുപേരെയും അടുത്ത് വിളിച്ച് കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാ അങ്ങനെ രണ്ടുപേരും മലഞ്ചെരുവിലേക്ക് യാത്ര പോവുകയാ ഉയർന്ന മലയിലേക്ക് ഇറങ്ങി കടക്കുമ്പോ ആ മലയുടെ താഴ്വരയിലൂടെ യാത്ര ചെയ്യുമ്പോ ഒരു പാവപ്പെട്ട ആട്ടിടയനെ കാണാനിടയായി ആട്ടിടയൻ ചോദിച്ചു അല്ല നിങ്ങൾ ആരെയാ തരയുന്നത് ആരെയാ നിങ്ങളെ പ്രതീക്ഷിക്കുന്നത് ആരെയാണ് നിങ്ങളെ തേടി പിടിക്കുന്നതെന്ന് ചോദിക്കുമ്പോ മഹാനായ ഉമർ ബിനുൽ ഖത്താബ് ഞങ്ങളെ പറഞ്ഞു ഞങ്ങളെ ഒരു കൂട്ടുകാരനെ കാണാനില്ല ഏതാ നിങ്ങളെ കൂട്ടുകാരന് അതേ രാത്രിയായ തലക്ക് മുകളിൽ കൈവച്ചുകൊണ്ട് അല്ലാഹുമ്മ വഫർലി ഇന്നി ഹാരിബം മിനന്നാർ എന്ന് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്യുന്നയാളാണോ റബ്ബിനോട് സങ്കടം പറയുന്നയാളാണോ കണ്ണീരൊഴിക്കുന്നയാളാണോ മഹാനായ സലബതങ്ങളോട് കുറിച്ച് ചോദിക്കുമ്പോ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞ് അതേ മനുഷ്യ നിങ്ങൾക്ക് എങ്ങനെയാണ് അത് മനസ്സിലായത് അർദ്ധരാത്രിയിൽ തഹജ്ജുദ് നിസ്കരിക്കാൻ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഉറക്കമിളച്ച് പുറത്തേക്കിറങ്ങുമ്പോ ഈ
വിശാലമായ പർവ്വതത്തിന്റെ ശിഖരത്തിലുള്ള താഴോട്ട് ഒരാൾ ഓടി വരുന്നത് ഞാൻ കാണാറുണ്ട് എന്നതുപോലെ മുകളിലേക്ക് ദിക്ര ചൊല്ലി ഓടി അടുക്കുന്നതും ഞങ്ങൾ കാണാറുണ്ട് അദ്ദേഹം സുബഹി വരെ കിടന്നുറങ്ങാറില്ല അല്ലാഹുവിലേക്ക് തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞ തലക്ക് മുകളിലേക്ക് കൈവച്ച് അല്ലാഹുമ്മ ഇന്നീ ഹാരിബും മിനന്നാർ എന്ന് തൗബ ചെയ്ത് ഈ നരകത്തിൽ നിന്ന് മോചനം നടത്തുന്നയാളാ സൈലപദങ്ങളെ കുറിച്ച് വാർത്ത കേട്ടപ്പോ ഉമർ ബിനുൽ ഖത്താബ് തങ്ങളെ മലയിലേക്ക് കടന്നു ചെന്നിട്ട് സൈലപദങ്ങൾ അടുക്കലേക്ക് എത്തുമ്പോ കിബിലയിലേക്ക് മുന്നിട്ട് കണ്ണീരൊഴുക്കി നിസ്കരിക്കുന്ന സൈലബ സങ്കടപ്പെടുന്ന സൈലബ സൈലപദങ്ങളെ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയപ്പോ ഉമർ ബിനുൽ ഖത്താബ് തങ്ങളെ ബേക്കോട്ട് വന്ന് കൊണ്ടൊരു കൊട്ടുകൊടുക്കുകയാ ബഹുമാനപ്പെട്ട സൈലപദങ്ങൾ ചോദിച്ചു ആരാണ് എന്റെ ഉറക്ക് ശല്യപ്പെടുത്തിയത് ആരാണ് എന്റെ സമയം ശല്യപ്പെടുത്തുന്നത് ആരാണ് അല്ലാഹുവിനോടുള്ള ദുആ ശല്യപ്പെടുത്തുന്നത് മഹാനായ സൈലപദങ്ങൾ ചോദിക്കുമ്പോ മഹാനായ ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു ഓ സൈലബ ഹദാ അഹൂക ഉമർ നിന്റെ കൂട്ടുകാരൻ ഉമറാ നിന്നെ കൊണ്ട് ചെല്ലാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട് ആ സമയത്ത് ബഹുമാനപ്പെട്ട തായലവ തങ്ങൾ പറഞ്ഞു ഇല്ല ഇല്ല നബി തങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നില്ല എനിക്ക് ഹബീബിനെ ഫേസ് ചെയ്യാൻ കഴിയൂല എന്തിനാണ് തൈലബ നിങ്ങളത് ചെയ്തതെന്ന് ചോദിച്ചാൽ ഈ പാവപ്പെട്ട തൈലബക്ക് മറുപടിയില്ലല്ലോ ഉബറബിനിൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു പറ്റൂല വന്നേ മതിയാവൂ ഹബീബായ നിബിധങ്ങളെ പറഞ്ഞ ഞാൻ കേട്ടോടണമല്ലോ നിബിധങ്ങളെ വാക്ക് കേട്ടിട്ട് അനുസരിക്കാത്തവന് ഇസ്ലാമിൽ നിന്ന് പുറത്താണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏതെങ്കിലും ഒരു സ്വഹാബിയെ വിളിച്ചാൽ ആ സ്വഹാബി വിളിച്ചിടത്തേക്ക് ചെന്നില്ലെങ്കിൽ ഇസ്ലാമിൽ നിന്ന് പുറത്താണ് അതുകൊണ്ട് മഹാന്മാരായ സ്വാലിഹീങ്ങളും മുഫസ്സിറുകളും പറയുന്നു ബാങ്ക് കൊടുക്കുക എന്ന കർമ്മം വലിയ മഹത്തായ കർമ്മ പക്ഷേ റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതകാലത്ത് റസൂലുള്ള ബാങ്ക് വിളിച്ചിട്ടില്ല എന്തേ നബി തങ്ങൾ ബാങ്ക് വിളിക്കാഞ്ഞത് നിബിധങ്ങളെ ബാങ്ക് വിളിച്ച സ്വഹാബികളെ ചെവിയിലേക്ക് അതെത്തും കേട്ടുകഴിഞ്ഞാൽ ഹയ്യാല സ്വലാസ്കാരത്തിലേക്ക് വരണമെന്നോ അല്ലാഹുവിന്റെ ഹബീബങ്ങാനും വിളിച്ചു പറഞ്ഞാൽ ആ ബാങ്ക് കേട്ടവരെല്ലാം പള്ളിയിലേക്ക് വരൽ നിർബന്ധമാകോ അതുകൊണ്ടാ നിബിധങ്ങളെ ബാങ്ക് വിളിക്കാതിരുന്നതോ മഹാനായ ഇസ്മായിൽ ഹിക്കി റളിയല്ലാഹു തആല വിശദീകരിക്കുന്നു ആയതുകൊണ്ട് എന്റെ തൈലബ നിബിധങ്ങളെ വിളിച്ചാൽ ചെല്ലണമെന്നല്ലേ ഇസ്ലാമിന്റെ നിയമോ അതുകൊണ്ട് എന്റെ കൂടെ പോരുമോ സൈലപദങ്ങളെ കൈപിടിച്ചു ഉമർ ബിനുൽ ഖത്താബ് തങ്ങൾ ഇലാ ഹദറത്തി റസൂലില്ലാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിലേക്ക് ചെല്ലുമ്പോ അസറിന്റെ ജമാഅത്ത് നടക്കുകയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമത്ത് നിൽക്കുകയാ ആ സമയത്ത് തൈലബ തങ്ങളെ റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വരാനുള്ള മടി കൊണ്ട് ഉമറിനോട് പറഞ്ഞു ഉമറേ നിർബന്ധിക്കല്ല ഞാൻ അങ്ങോട്ട് വരുന്നില്ല നിസ്കാരം കഴിയുന്നത് വരെ ഞാനൊന്ന് സമാധാനം കൊണ്ട് അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് മാറി നിന്ന ഉമർ ബിനുൽ ഖത്താബ് തങ്ങളെ ജമാഅത്തിന് പങ്കെടുത്ത് ജമാഅത്ത് നിസ്കാരവും മറ്റു നിസ്കാരങ്ങളും കഴിഞ്ഞത്
ശേഷം നബി തങ്ങളെ ചോദിച്ചു അല്ല ഉമറേ എവിടെ സൈലബ സൈലബനെ കൂട്ടാനല്ലേ നിങ്ങളെ പറഞ്ഞു വിട്ടത് ഈ സമയത്ത് നബി തങ്ങളോട് പറയുന്നുണ്ട് നബിയേ സൈലബ എന്റെ കൂടെ വന്നിട്ടുണ്ട് പക്ഷേ സൈലബക്ക് അങ്ങയുടെ സലാം വീട്ടിനെ കേട്ട ഉടനെ ബോധം കെട്ട് നിലത്ത് വീണിട്ടുണ്ട് വല്ലോ എന്തോ ഒരു വലിയ വസ്തു വീഴുന്ന ശബ്ദം കേട്ടില്ലേ അത് മഹാനായ സൈലബദങ്ങളെ താഴോട്ട് വീണതാ ഇതങ്ങ് കേട്ട മഹാനായ അഷ്റഫുൽ ഖൽക്ക് നബി മുഹമ്മദ് മുസ്തഫ നബി തങ്ങളെ ഹൗദിന്റെ കരയിലേക്ക് ചെന്ന് സൈലബദങ്ങളെ ശരീരത്തിലേക്ക് വെള്ളം കോരി ഒഴിച്ച് പക്ഷേ സൈലബ കണ്ണെണീക്കുന്നില്ല സൽമാനുൽ ഫാരിസി തങ്ങളെ പറഞ്ഞ് കഴിയൂല നബിയേ സൈലബയെ ഉണർത്താൻ നിങ്ങളെ കൊണ്ട് കഴിയൂല വേദനയാണ് അദ്ദേഹത്തിന് അവിടത്തെ നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി കൂട നബിയേ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സമ്മതത്തോടുകൂടെ സൈലബ തങ്ങളെ വീട്ടിലേക്ക് കൊണ്ടുപോയി 18 ദിവസം കഴിഞ്ഞതിന് ശേഷം സൽമാനുൽ ഫാരിസി തങ്ങള് വീണ്ടും നബി തങ്ങളെ മുമ്പിലേക്ക് വന്നുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞു നബിയേ സൈലബ തങ്ങളെ കണ്ണു തുറക്കുന്നില്ലല്ലോ സൈലബദങ്ങളെ കയ്യും കാലം അനങ്ങുന്നില്ലല്ലോ സൈലബ റളിയല്ലാഹു അൻഹു സകറാത്തിന്റെ അവസ്ഥയില ഒരു തഹ്ലീല് ചൊല്ലിക്കൊടുത്തൂട നബിയേ സ്വർഗലോകത്ത് പോവാനുള്ള വഴി ഒരുക്കി കൊടുത്തൂട നബിയേ എന്ന് മഹാനായ ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ സൽമാനുൽ ഫാരിസി തങ്ങളെ പറയുമ്പോ കാരുണ്യത്തിന്റെ കടൽ ഓടി ചെല്ലുകയാ സൈലബയുടെ വീട്ടിലേക്ക് ചെറ്റക്കുടിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് കടന്നു ചെന്നിട്ട് കിടക്കുന്ന കട്ടിലിന്റെ തലഭാഗത്ത് പോയിരുന്നിട്ട് സൈലബ തങ്ങളെ തലയെടുത്ത് ഹബീബിന്റെ മടിയിൽ വെക്കൂ കുറച്ച് വെള്ളമെടുത്ത് മന്ത്രിച്ച് ബഹുമാനപ്പെട്ട സൈലബ തങ്ങളെ മുഖത്തേക്ക് കുടയുമ്പോ സൈലബദങ്ങളറിയാതെ കണ്ണു ഉറക്കാൻ തുടങ്ങി കണ്ണ് പതുക്കെ അങ്ങ് തുറന്നപ്പോ കണ്ടത് നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഖമാണ് ഉടനെ തന്നെ സൈലബദങ്ങളുടെ മുഖം അങ്ങ് തിരിച്ചു കളഞ്ഞു റസൂലുള്ളാഹി തങ്ങളെ വീണ്ടും മടിയിലേക്ക് എടുത്തു വെച്ചു സൈലബദങ്ങളുടെ മടിയിൽ നിന്ന് തലയങ്ങ് തെറ്റിച്ച് കളഞ്ഞു രണ്ടാമതും മൂന്നാമതും ഇതങ്ങ് ആവർത്തിച്ചുമ്പോ മഹാനായ നബി തങ്ങളെ ചോദിച്ചു അല്ല സൈലബ നിങ്ങൾക്ക് എന്നോട് വെറുപ്പാണോ സൈലബ ഞാനെന്താ നിങ്ങളെ ചെയ്തത് എന്തേ എന്റെ മുഖത്തേക്ക് നോക്കാത്തത് എന്തേ എന്റെ മടിയിൽ തലവെക്കാൻ നിങ്ങൾ വിസമ്മതിക്കുന്നത് എന്ന് മഹാനായ സൈലബ തങ്ങളോട് ചോദിക്കുമ്പോ നബി തങ്ങളോട് പറയുന്ന ഇല്ല നബിയേ അങ്ങയോട് എനിക്ക് വെറുപ്പില്ല നബിയേ അങ്ങയോട് എനിക്ക് ദേഷ്യമില്ല നബിയേ പക്ഷേ എന്റെ ഈ തലയുണ്ടല്ലോ ഇന്ന റസി മംലൂ ഉമ്മിനു ഞാൻ ഈ തല കൊണ്ട് തെറ്റ് ചെയ്തവനാണ് തെറ്റ് ചെയ്ത എന്റെ തല എങ്ങനെയാ ഹബീബേ നിങ്ങളെ മടിയിലേക്ക് വെക്കുക എങ്ങനെയാ തെറ്റ് ചെയ്ത കണ്ണുകൊണ്ട് നിങ്ങളെ മുഖത്തേക്ക് നോക്കുക അതുകൊണ്ടാ തല മാറ്റി വെക്കുന്നതെന്ന് മഹാനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി ദോഹാ മുഹമ്മദുർ റസൂലുള്ളാഹി വിധങ്ങളെ പ്രാർത്ഥന നിർവഹിക്കുന്നു റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ ഈ പ്രാർത്ഥന അങ്ങ് നിർവഹിച്ച് മഹാനായ സൈലബ തങ്ങളോട് ചോദിക്കുന്നു സൈലബ നിങ്ങളുടെ അവസാനത്തെ അഭിലാഷം എന്താ നിങ്ങളുടെ അവസാനത്തെ ആഗ്രഹം എന്താണ് ഭാര്യയെ കാണണോ മക്കളെ കാണണോ രോഗം മാറണോ മറ്റു വല്ല ഉദ്ദേശവുമുണ്ടോ
മഹാനായ അരബ തങ്ങൾ പറയുന്ന ഇല്ല നബിയേ എനിക്കിതൊന്നൊരു വിഷയമല്ല എന്റെ അവസാനത്തെ ആഗ്രഹം ഇനി ഉരീദു മഗ്ഫിറത റബ്ബി യാ റസൂലല്ലാ എന്റെ ചെയ്തു പോയ തെറ്റൊന്ന് മാപ്പ് ചെയ്തു തരണം അല്ലാഹുവിന്റെ മാപ്പാണ് ഞാൻ ആഗ്രഹിക്കുന്നത് ഓ എന്റെ മുഅ്മിനീങ്ങളെ ഒരു പ്രാവശ്യം മഞ്ഞ പെണ്ണിലേക്ക് നോക്കിയപ്പോൾ ആ കണ്ണിനെ മാറ്റിവെച്ച മഹാനായ സൈലബ റളിയല്ലാഹു അൻഹു ഇല്ല ഐനന ഉള്ളത് അൻ മഹാരിമില്ല തെറ്റായ കാര്യങ്ങളിൽ നിന്ന് മാറ്റിവെച്ച കണ്ണുകള് നാളെ ആഖിറത്തിൽ കരയേണ്ട കണ്ണുകളല്ല രണ്ടാമത് മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പറയുന്ന പിന്നേതാ കരയാത്ത കണ്ണുകള് ഓ എന്റെ ചെറുപ്പക്കാരാ ശ്രദ്ധിച്ചോടണേ ഓ എന്റെ ഉപ്പമാരെ കേട്ടോടണേ ഓ എന്റെ ഉമ്മമാരെ നിങ്ങളെ ചിന്ത ഇങ്ങോട്ട് തിരിച്ചോടണേ ഏതാ മൂന്നാമത് കരയാത്ത കണ്ണുണ്ടോ വ ഐനുന ഹറസത് ഫീ സബീലില്ലാ അല്ലാഹുവിന്റെ മാർഗത്തിൽ ഉറക്കൊഴിവാക്കിയ കണ്ണുകളോ അല്ലാഹുവിന്റെ മാർഗത്തിന് വേണ്ടി ഉറങ്ങാതെ ഇരുന്ന കണ്ണുകളോ നാളെ ആഖിറത്തിലെ കരയേണ്ട കണ്ണുകളല്ലോ മഹാന്മാരായ സ്വഹാബികളിലുള്ള യുദ്ധം ചെയ്യാൻ ആഗ്രഹമുണ്ടായിട്ടോ ആരോഗ്യമില്ലാത്ത സ്വഹാബികൾക്ക് അല്ലാഹാന്റെ തിരുദൂതർ കാണിച്ചു കൊടുത്തൊരു പണിയാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്ലാമിന്റെ ശത്രുക്കളോട് പോരാട്ടം നടത്തുമ്പോ രാത്രികാലങ്ങളിൽ ശത്രുക്കളെങ്ങാനും നുഴഞ്ഞു കയറുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ മഹാന്മാരായ സ്വഹാബികളെ മാറ്റിവെച്ചിരുന്നു അങ്ങനെ റബ്ബിന്റെ മാർഗത്തിന് വേണ്ടി ആരാണോ ഉറക്കൊഴിവാക്കിയത് അങ്ങനത്തെ ഒരാളെ കണ്ണ് നാളെ ആഖിറത്തിലെ കരയൂല ഓ എന്റെ ഉപ്പമാരെ സുഹൃത്തുക്കള് നമ്മൾ ഇന്ത്യ രാജക്കാരാ നമുക്ക് ചില നിയമങ്ങളുണ്ട് നമുക്ക് ചില ഭരണഘടനകളുണ്ട് നമ്മൾ മറ്റുള്ള മതക്കാരോട് കരാറ് കൊടുത്തവരാണോ ഇന്ത്യയുടെ ഗവൺമെന്റിനോട് കരാറ് കൊടുത്തവരാണോ ഇവിടെ ഏത് തകരാറുകൾ ഉണ്ടായാലോ ഞങ്ങളെ ആര് തന്നെ ആക്രമിച്ചാലോ ഞങ്ങളാരും അക്രമത്തിന് അങ്ങോട്ട് തിരിച്ചു വരൂല്ല എന്ന ഒരു കരാറില മുസ്ലിങ്ങളുള്ളതോ ആ മുസ്ലിങ്ങളെ കരാറ് ലംഘിക്കാൻ പാടില്ല കരാറ് ലംഘിക്കൽ മുനാഫിക്കിന്റെ അടയാളമാണെന്നോ ലോകത്തിന്റെ തിരുദൂതർ നബി മുഹമ്മദ് റസൂലുള്ളാഹി ആരോഗ്യമുള്ളവരെ നടത്തും അഹങ്കാരത്തിന് കയ്യും കാലും മുളച്ച കുറച്ച് വിഭാഗം ചെറുപ്പക്കാർ അവർക്ക് മഹല്ലത്ത് വേണ്ട ഉസ്താദുമാര് വേണ്ട തങ്ങന്മാര് വേണ്ട ഞങ്ങളെ ഇങ്ങോട്ടടിച്ച തിരിച്ചടിക്കും രക്തം വേണമെങ്കിൽ രക്തം ഇതാ പല്ലിന്റെ വലിപ്പം അവൻ ഉണ്ടാവുള്ളൂ അവനോട് ഈ രക്തം കൊടുക്കണം എന്നിട്ട് വളരെ അഹങ്കാരത്തോടുകൂടെ ഇല്ലാത്ത കുഴപ്പമൊക്കെ ഉണ്ടാക്കുക ഇത് ഇന്ത്യ രാജ്യമാ അപ്പൊ ചില ചെറുപ്പക്കാർക്ക് തോന്നും അവർ നമ്മൾ ഇങ്ങോട്ട് ചെയ്താലോ ഇങ്ങോട്ട് ചെയ്ത അതേമാതിരി ചെയ്യലല്ല അതിന് പ്രതിവിധി കാണണം നമ്മൾ എത്രയോ സ്ഥലങ്ങളിൽ അപകടങ്ങൾ പറ്റി എത്രയോ സ്ഥലങ്ങളിൽ ആക്രമിക്കപ്പെട്ടു ആ സ്ഥലങ്ങളിലൊന്നും തിരിച്ചടിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല ഒരു വിഭാഗം ആളുകൾ വിവരമില്ലാതെ പള്ളി പൊളിച്ചാൽ ഒരു അമ്പലം പൊളിക്കാൻ ഇസ്ലാം നമ്മെ അനുവദിക്കുന്നില്ല സുബ്ഹാനല്ലാഹി ജല്ല ജലാലു വേറെ കുറെ ആളുകൾ കള്ളുകുടിയന്മാരെ അടിച്ചൊതുക്കി നന്നാക്കാൻ പുറപ്പെട്ടിരിക്കുന്നു ഓ എന്റെ മക്കളെ ഇന്ത്യ രാജ്യത്തെ കള്ളുകുടിക്കലോ കള്ളുകുടിച്ചവന് അക്രമിക്കലും ഹറാമ് തന്നെയാണ് കള്ളുകുടിക്കലും കള്ളുശാപ കത്തിക്കലും ഹറാമ് തന്നെയാണ് എന്നാ ഇങ്ങോട്ട് തല്ലിയാലും അങ്ങോട്ട് തല്ലാൻ പാടില്ല
കാരണം നമ്മൾ കൊടുത്ത കരാറാണതോ മറ്റുള്ളവര് ലംഘിക്കുന്നത് ദൈവവിശ്വാസമില്ലാത്തതുകൊണ്ടോ നമ്മൾ അങ്ങനെയല്ലല്ലോ നമ്മൾ അല്ലാഹുവിനെ അംഗീകരിക്കുന്നവരാ ഹബീബിനെ ഫോളോ ചെയ്യുന്നവരാ സ്വാലിഹീങ്ങളായ ആലിമീങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നവരാ മഹാനായ സയ്യിദ് അബ്ദുറഹ്മാൻ കുഞ്ഞുകോയ തങ്ങൾ ഉള്ളാടത്തെ പാപ്പ റബ്ബേ അവിടുത്തെ ദർജനെ ഉയർത്തണേ അല്ലാഹ നൂറുല്ലുലമയുടെ ദർജ ഉയർത്തണേ അല്ലാഹ അവരെല്ലാം കാണിച്ചു തന്ന പദ തനതായ ഒരു പാതയുണ്ട് അത് സമാധാനത്തിന്റെ ദൂതുമായി വന്ന ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാതയാണ് ആ പാതയെ ഹഖിന്റെ പാതയുള്ളൂ അഹങ്കാരത്തിന്റെ പാത ഇസ്ലാം അനുവദിക്കുന്നില്ല അല്ലാഹു നമ്മ സമുദായത്തെ കാത്തു രക്ഷിക്കുമാറാകട്ടെ ഏതെങ്കിലും ഒരു വിവരമില്ലാത്ത മുസ്ലിം സഹോദരൻ നമ്മുടെ വീട്ടിലേക്ക് വന്നു എന്ന് സങ്കല്പിക്കുക എന്നിട്ട് നമ്മുടെ ഉമ്മാരെ പെങ്ങളെ ആരെങ്കിലും ബലാത്കാരം ചെയ്തു എന്ന് സങ്കല്പിക്കുക എന്ന് കരുതിയിട്ട് ഓന്റെ പെങ്ങളെ പോയി നമ്മൾ ബലാത്കാരം ചെയ്യാം ചെയ്ത പോലെ തിരിച്ചടിക്കുക എന്നുള്ളത് ഇന്ത്യ രാജ്യത്ത് പറ്റൂല അല്ലാഹു തആല നമുക്കൊക്കെ സമാധാനം നൽകുമാറാകട്ടെ വർഗീയതയിലുള്ള ചിന്തയിൽ നിന്ന് അല്ലാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ ഇതൊന്നും പൊങ്ങളെ മംഗലാപുരത്തോ കർണാടക ജില്ലയിലോ പറയേണ്ട വിഷയം അങ്ങനത്തെ ഒരു ജാതിയേ പടല്ല ഉസ്താദിന്റെ സപ്പോർട്ടും ഉണ്ട് അല്ലാഹു തആല ഉസ്താദിനെ ആഫിയത്ത് കൊടുക്കട്ടെ നിങ്ങളിങ്ങനെ വിചാരിച്ച് നല്ലോരം വേദം നിർത്തിയിട്ട് എന്തിനാണ് ഈ ചങ്ങായി കയറി വന്നത് അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയില്ല തങ്ങൾ പാപ്പക്ക് ദുവാർക്കണം ഭയങ്കര ക്ഷീണുണ്ട് യാത്ര കഴിഞ്ഞ് വന്നതാണ് അല്ലാഹു തആല ആഫിയത്തും ദീർഘായുസ്സും തീർന്നു ഒരുപാട് കാലം ദീനിന് വേണ്ടി നേതൃത്വം നൽകുവാനും തൗഫീഖ് ചെയ്യുമാറാകട്ടെ മഹാനായ അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറയുന്നു ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ കണ്ണീരൊഴിക്കുന്ന കണ്ണുനീര് റബ്ബ് തആല സ്വീകരിക്കും ഞാൻ കള്ളു കുടിച്ചവനാണല്ലോ ഇനി ഞാൻ വല്ലതും ചെയ്താൽ അല്ലാ കബൂലാക്കുമോ ഞാൻ റബ്ബിനോട് സങ്കടം പറഞ്ഞാൽ എന്നെ സ്വീകരിക്കുമോ ഇത് മുസ്ലിമിന്റെ മനസ്സിൽ ഉദിക്കേണ്ട ചിന്തയല്ല അല്ലാഹു തആല മാപ്പ് ചെയ്യുന്നവനാ നമ്മൾ വെറും അല്ലാഹു തആല ഒരു തീകുണ്ടാരം ഉണ്ടാക്കിയിട്ട് എല്ലാ മനുഷ്യരെയും തെറ്റ് ചെയ്തവരെ മുഴുവനോ അതിലേക്ക് വലിച്ചിടാൻ കാത്തിരിക്കുന്ന ഒരു ഭീകരനാണെന്ന് മനസ്സിലാക്കരുത് അല്ലാഹുവിന് ജവാബിറച്ചുകളുണ്ട് എന്നാൽ അതിന്റെ ഭാഗത്ത് തന്നെ നബി അല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ അല്ലാഹു തആല സ്നേഹമുള്ളവനാ അല്ലാഹുവിനോട് സ്നേഹമുള്ള ഒരു ഉമ്മയും നമുക്കില്ല ഒരു ഉപ്പയും നമുക്കില്ല ഒരാളും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനില്ല അറിയോ മഹാനായ നബി മുഹമ്മദുർ റസൂലുള്ളാഹി മുമ്പിലേക്ക് സ്വഹാബികൾ വരുന്നു എന്നിട്ട് നബി തങ്ങളോട് പറയുന്നു നബിയേ ഞങ്ങൾ വരുമ്പോ ഒരു ഭാഗം കത്തിക്കരയുന്നത് ഞങ്ങള് കണ്ടു തീപിടുത്തമുണ്ടാക്കിയിട്ട് തീപിടുത്തം സംഭവിച്ചു ഒരുപാട് ആളുകൾ കരയുന്നത് ഞങ്ങള് കണ്ടു ആ സമയത്ത് പൊന്നുമോന് തീകരിയാതിരിക്കാൻ വേണ്ടി സുബ്ഹാനല്ലാഹ് സ്വന്തം ശരീരം കരിഞ്ഞിട്ട് പോലും അതിന് മനസ്സുകൊടുക്കാതെ മകനെ നെഞ്ചോട് ചേർത്തി പിടിച്ചൊരു ഉമ്മായ ഞങ്ങളെ കണ്ടു നബിയേ ഈ സമയത്ത് മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു സുഹൈബാ ആ പൊന്നുമോനോട് ഉമ്മ സ്നേഹം പ്രകടിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ ആ ഉമ്മയേക്കാള് സ്നേഹമുള്ളവരാണ് അല്ലാഹു തആല അല്ലാഹുവിന്റെ അടിമകളെ ബഹുമാനിച്ചവനാണല്ലോ സ്നേഹിച്ചവനാണല്ലോ റബ്ബേ നിന്റെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ എത്ര വലിയ കാരുണ്യമാ അല്ലാഹു തആല നമ്മോട് ചെയ്തരോ ധിക്കരിച്ച നമുക്ക് അല്ലാ അപകടങ്ങൾ നൽകിയില്ലല്ലോ ധിക്കരിച്ച നമുക്ക് ക്യാൻസർ നൽകിയില്ലല്ലോ കൈകൊണ്ട് തെറ്റ് ചെയ്തപ്പോ ആ കയ്യിനെ മുറിച്ചു മാറ്റേണ്ട രോഗം നൽകിയില്ലല്ലോ കാലുകൊണ്ട് തെറ്റിലേക്ക് നടന്നപ്പോ
അഞ്ചു വക്ത നിസ്കാരങ്ങൾ ഓരോ വക്ത നിസ്കാരങ്ങളോ വൽ ജുമഅത്തു ഇലൽ ജുമഅ ഒരു ജുമഅ മുതൽ അടുത്ത ജുമഅ വരെ വ റമളാനു ഇല റമളാൻ ഒരു റമളാൻ കഴിഞ്ഞ അടുത്ത റമളാൻ വരെ മഹാനായ നബി തങ്ങൾ പറയുന്നു മുകഫിറാത്തുൻ ലിമാ ബൈനഹുന്ന അവകൾക്കിടയിൽ ഉണ്ടാകുന്ന ചെറുദോഷങ്ങൾ പുറത്തു തരുന്ന കാരണങ്ങളാണ് നബി മുഹമ്മദ് റസൂലുള്ളാഹി നിബിധങ്ങൾ പറയുന്നു എല്ലാ ചെറുദോഷങ്ങളും നിങ്ങൾ ചെയ്യുന്ന നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യലോടുകൂടെ പുറത്തു തരുന്നുണ്ട് അബൂദർ റളിയല്ലാഹു അൻഹും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടെ ഒരു വലിയ വിശാലമായ മരുഭൂമിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഉണങ്ങിക്കിടക്കുന്ന ഒരു മരത്തിന്റെ ചാരത്ത് ചെല്ലുകയാണ് ആ ചാരത്ത് ചെന്നും മരത്തെ പിടിക്കാൻ റസൂലുള്ള അബൂദറിനോട് പറഞ്ഞു അബൂദർ റളിയല്ലാഹു തആല അൻഹു ചെന്നുകൊണ്ട് മരം പിടിച്ചപ്പോ റസൂലുള്ള പറഞ്ഞൊന്ന് പിടിച്ചു കൊടുക്കൂ അബൂദറേ മഹാനായ അബൂദർ തങ്ങൾ ആ മരം അങ്ങ് പിടിച്ചുലുക്കുമ്പോ ഉണങ്ങിയ മരത്തിൽ നിന്ന് ഉണങ്ങിയ ഇലകളെല്ലാം കൊഴിഞ്ഞു വീഴുന്ന ആ കൊഴിഞ്ഞു വീഴുന്നത് നബി തങ്ങളെ കാണിച്ചു കൊടുക്കുകയാണ് എന്നിട്ട് നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു അബൂദറേ മുഅ്മിനീങ്ങളായ ആളുകള് അവരുടെ മുഖം കഴുകുമ്പോ ഉദൂയെടുക്കുന്ന മുഖം കഴുകുന്നവന്റെ മുഖത്തിൽ നിന്ന് ചെറുദോഷങ്ങള് വെള്ളത്തോടുകൂടെ ഒഴുകിപ്പോകുന്നുണ്ട് കൈ കഴുകുമ്പോ കൈകൊണ്ട് ചെയ്ത ചെറുദോഷങ്ങൾ പുറത്തു കൊടുക്കുന്നുണ്ട് കാല് കഴുകുമ്പോ ആ കാലുകൊണ്ട് ചെയ്ത ചെറുദോഷങ്ങൾ അല്ല പുറത്തു കൊടുക്കുന്നുണ്ട് എന്ന് മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി വൻദോഷങ്ങൾ പൊറുക്കണമെങ്കിൽ അള്ളാഹുവിനോട് തൗബ ചെയ്യണം തൗബത്തുൻ നസൂഹ പൂർണമായി പടച്ച റബ്ബിനോട് സങ്കടപ്പെട്ട് ഇനി ഞാൻ ആ തെറ്റ് ചെയ്യൂല എന്ന നിബന്ധനയോടുകൂടെ ചെയ്യാതിരിക്കുക എന്ന ഷുറൂത്തോടുകൂടെയാണെങ്കിൽ ആ തൗബ ഖബൂല അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ റമദാൻ മാസം 27-ാം രാവിലെ എല്ലാ പള്ളിയിലുണ്ട് ഒരു ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊടുക്കൽ ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല പള്ളിയിലെ ഉസ്താദന്മാരല്ലേ അല്ലേ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കൊടുക്കൽ يا شيخنا تعاد العلماء انشراف كورما خذوا بأيدينا دواما أنت تاج العلماء لا إله الله لا إله إلا الله نحن من غلمانكم يا شيخنا يا ذخرنا قد أتينا بابكم يا شيخ تاج العلماء لا إله الله لا إله إلا الله لا تردن عبيدا قاصدي حد تركا جاي مانگنا കഴിച്ച എനിക്ക് അറിയാതെ തത്തിനെ നമ്മ കഴിച്ച മോൾ എന്താ ചട്ടക്ക എവിടെ തന്ന എന്തിനെ നമ്മ കഴിക്കാൻ മോൾ വട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു പിന്നെ നമ്മ വെറുതെ കളിക്കാൻ لا تردن عبيدا قاصدي على راتكم خائبين خاسرين أنت تاج العلماء لا إله عيني معيان وشري ساهر وفاجري
شرح سيد انقنابي حق تاج العلماء لا إله الله ينجل جولي تهلي ينجل قبولا كني الله تاج العلماء جولي تبسلني قبولا كني الله ഞങ്ങളെ ഈ മഹത്തായ മജ്‌ലിസിലേക്ക് താജുൽ ഉലമയുടെ നദറ നൽകണേ അല്ലാഹ് അവിടത്തെ ജീവിതകാലത്തെ ഞങ്ങൾക്ക് പ്രയാസങ്ങൾ വരുമ്പോൾ അപകടങ്ങൾ വരുമ്പോൾ മാറാ രോഗങ്ങൾ വരുമ്പോൾ കടം കൊണ്ട് വിഷമിക്കുമ്പോൾ സവിധത്തിൽ പോയി സങ്കടം പറഞ്ഞാൽ അത് വേണ്ടെന്ന് പറഞ്ഞാൽ ഉണ്ടാകുമായിരുന്നില്ല അവിടത്തെ നദറ ഞങ്ങൾക്ക് അവിടത്തെ ആത്മീയമായ ലോകത്ത് വെച്ച് നീ നിലനിർത്തണേ അല്ലാ നബി മുഹമ്മദ് റസൂലുള്ളാഹി നബി തങ്ങൾ പറയുന്നു വൻ ദോഷം ഒഴിവാക്കിയാൽ ചെറുദോഷത്തിനുള്ളത് ചെറുദോഷങ്ങളെല്ലാം വലിയ നമ്മോട് പറഞ്ഞ നിബന്ധനകൾ ചെയ്യുമ്പോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോ മാപ്പ് ചെയ്യപ്പെടുന്നു ഇരുപത്തിയേഴാം രാവിലുള്ള ഇസ്തിഗ്ഫാർ എല്ലാ രാജ്യത്തും നടക്കുന്നുണ്ട് പല ഭാഗങ്ങളിലും നടക്കുന്നുണ്ട് പ്രത്യേകിച്ച് കേരളം കർണാടക ജില്ലയിൽ കർണാടക പ്രദേശങ്ങളിലൊക്കെ ഉഷാറായിട്ട് അതുപോലെ ഒരു ഇരുപത്തിയേഴാം രാവിലെ തോബണ്ട് എന്നുള്ള വർത്തമാനം കേട്ട് രണ്ട് ചെറുപ്പക്കാർ പള്ളിയിലേക്ക് പോവാ ഇന്ന് ഇരുപത്തിയേഴാം പള്ളിയിലെ ഉസ്താദ് തോബന്റെ വാചകം ചൊല്ലിക്കൊടുക്കുന്നുണ്ട് പോവല്ലേ പോവാ പോവാ രണ്ടാളും കൂടി പോയി കുറേ ഇങ്ങോട്ട് നടന്നപ്പോ രണ്ടാള് ക്ഷീണിച്ച് ഒരാള് പറഞ്ഞു ഏതായാലും തോബക്ക് പോകല്ലേ നമുക്ക് ഈ തൊടു കയറിയിട്ട് ഒരു ഇളനീരും കൂടി ഇടുകയാണ് ആരാണ്ട് തൊടുന്ന് ഈ ഇളനീരിട്ട് നല്ലൊരു ഉദ്ദേശത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോ ആരാണ്ട് ഇളനീറിട്ടിട്ടാ പോക്ക് എന്നൊക്കെ പറഞ്ഞു കുറെ ചൂടായപ്പോ മറ്റോ വരുന്ന പിന്നെ പോയി വരുമ്പോടനേ അതൊന്നുമല്ല തൂബ തൂബ എന്ന് പറഞ്ഞാൽ പടച്ചറബിലേക്ക് മടങ്ങണം ഇനി തെറ്റിലേക്ക് ഞങ്ങൾ പോകില്ല എന്ന നിബന്ധനയോടെ ചെയ്തു പോയതിന്റെ പേരിൽ സങ്കടപ്പെട്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ അല്ല പൊറുക്കാത്ത ദോഷങ്ങളില്ല അറിയോ ബഹുമാനപ്പെട്ട അബൂ ഹമീദിനിൽ ഹസാലി റളിയല്ലാഹു തആല എന്ന് പറയുന്ന മനുഷ്യരുടെ നന്മയും തിന്മയും എഴുതാൻ വേണ്ടി രണ്ട് മലക്കുകളുണ്ട് വലഭാഗത്തുള്ള മലക്കുകളും ഇടഭാഗത്തുള്ള മലക്കും വലഭാഗത്തുള്ള മലക്കാണ് ഇടഭാഗത്തിലുള്ള മലക്കിനേക്കാൾ ഉന്നതമായ സ്ഥാനമുള്ളയാൾ ആ ഇടഭാഗത്തുള്ള മലക്കിനോട് കൽപ്പിക്കാനുള്ള അധികാരം വലഭാഗത്തുള്ള മലക്കിനുണ്ട് ആയതുകൊണ്ട് തന്നെ മഹാന്മാര് പഠിപ്പിക്കുന്നു ഇതാ അദ്നബൽ അബദു ഇതാ അദ്നബൽ അബദു അമറ സ്വാഹിബുൽ യമീനി സ്വാഹിബ ശിമാൽ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്യുമ്പോ അള്ളാഹുവിന്റെ ഒരു അടിമക്ക് തെറ്റുപറ്റുമ്പോ വലം ഭാഗത്തുള്ള മലക്ക് ഇടഭാഗത്തുള്ള മലക്കിനോട് പറയോ അയ്യർഫാല കലമ അനുഹോ സിത്തസാത്ത് ആ അടിമയുടെ തെറ്റിനി എഴുതല്ല ആറു മണിക്കൂറ് കഴിഞ്ഞിട്ട് ചെയ്താ മതി ആറു മണിക്കൂറ് കഴിഞ്ഞിട്ട് തെറ്റെഴുതി വെച്ചാൽ മതി മഹാനായ മഹാന്മാരെ ബഹുമാനപ്പെട്ട അബൂ ഹമീദിനിൽ ഹസാലി തങ്ങൾ പറയുന്നു ഒരു അടിമക്ക് തെറ്റുപറ്റുമ്പോൾ അത് എഴുതാൻ വേണ്ടി ഇടഭാഗത്തുള്ള മലക്ക് പേന എടുക്കുമ്പോ ആ പേന നിങ്ങൾ ഇപ്പൊ എടുക്കാൻ പാടില്ല ആറു മണിക്കൂർ കഴിഞ്ഞിട്ട് എടുക്കാൻ പാടുള്ളൂ എന്ന് വലഭാഗത്തുള്ള മലക്ക് കൽപ്പിക്കുകയാണ് ഫഇൻ
ചെയ്തുപോയ തെറ്റിൽ നിന്ന് അവൻ ആറ് മണിക്കൂറിനിടയിൽ പടച്ച റബ്ബിനോട് തൗബ ചെയ്യുകയാണെങ്കിൽ അല്ലാഹു തആല അത് എഴുതി വെക്കാനുള്ള സമ്മതം കൊടുക്കൂല ഇനിയോ അവൻ ആറ് മണിക്കൂറിനുള്ളില് തൗബ ചെയ്തില്ല എങ്കിൽ പിന്നീട് ആ മലക്കൾ എഴുതി വെക്കുന്നത് ആയതുകൊണ്ട് തന്നെ മുഅ്മിനീങ്ങളെ അത്രയും വലിയ കാരുണ്യമുള്ളവനാണ് അല്ലാഹു തആല ആ റബ്ബിന്റെ കാരുണ്യം മറന്നു പോകരുത് എല്ലാത്തിനും മരുന്ന് അല്ലാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് ഏത് രോഗത്തിനും മരുന്ന് പഠിപ്പിച്ചിട്ടുണ്ട് എന്നതുപോലെ എല്ലാ രോഗത്തിനും അല്ലാഹു തആല മരുന്ന് കൊടുത്തിട്ടുണ്ട് ദോഷമെന്ന് പറയുന്ന ആ രോഗത്തിന്റെ മരുന്ന് അൽ ഇസ്തിഗ്ഫാറു പൊറുക്കലിനെ തേടലാണല്ലോ നബി മുഹമ്മദ് റസൂലുള്ളാഹ് ബനു ഇസ്രായീലിലുള്ള ഒരു അടിമയെ കുറിച്ച് മഹാനായ ഖസാൽ ഇമാം അവിടുത്തെ യഹ്യയിൽ പറയുന്നത് കാണാം ഇരുപത് കൊല്ലത്തോളം അല്ലാഹുവിനെ വഴിപ്പെട്ട മനുഷ്യനാണ് ഇരുപത് കൊല്ലം അല്ലാഹു പറയുന്നത് അനുസരിച്ചവനാണ് ഇരുപത് കൊല്ലം അല്ലാഹുവിനെ ആരാധന ചെയ്തയാളാണോ പക്ഷേ രണ്ടാമത്തെ ഇരുപത് കൊല്ലോ അയാള് അല്ലാഹുവിനെ എതിര് ചെയ്തു പോയി ഇരുപത് കൊല്ലം നല്ല ചെയ്ത ആൾ അടുത്ത ഇരുപത് കൊല്ലം പിന്നീട് തെറ്റിലേക്ക് പോയി അങ്ങനെ ആ രണ്ടാമത്തെ ഇരുപത് കൊല്ലോ അല്ലാഹുവിനെ തെറ്റ് മാത്രം സംഭവിച്ച് ജീവിക്കുന്നതിനിടയിലോ ഇദ്ദേഹത്തിന്റെ കണ്ണാടിയിലേക്ക് ഒരു ദിവസം മുഖം നോക്കുമ്പോ അദ്ദേഹത്തിന്റെ ഒരു മുടി നിരച്ചത് കാണുകയാണ് ആ മനുഷ്യന് തൗബക്കുള്ള വാതിൽ തുറക്കപ്പെടുകയാണ് അല്ലാഹുവിനോട് ദുആ ചെയ്തോ ഇലാഹി ഇന്നി അതഅതുക ഇശ്രീന സനാ അല്ലാഹുവേ ഞാൻ ഇരുപത് കൊല്ലം തെറ്റ് ചെയ്തോ ഇരുപത് കൊല്ലം നീ പറഞ്ഞത് ഞാൻ അനുസരിച്ചോ അത് കഴിഞ്ഞ് ഇരുപത് കൊല്ലം ഞാൻ തെറ്റ് ചെയ്തു വന്നോ ഇനി ഞാൻ നിന്നിലേക്ക് മടങ്ങിയാൽ എന്നെ നീ സ്വീകരിക്കുമോ അല്ലാ ചോദിക്കുമ്പോ പെട്ടെന്നൊരു അശരീരി കേൾക്കുകയാണ് അല്ലാഹു തആല വന്നുകൊണ്ട് പറയുകയാണ് അല്ലാഹുവിന്റെ ഭാഗത്തിൽ നിന്നൊരു അശരീരി കേൾക്കുകയാണ് യാ അബദീ ഓ എന്റെ അടിമേബബ്നാക്ക നീ എന്നെ ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ എന്നെയും ഇഷ്ടപ്പെട്ടു തറക്കിനാക്ക നീ എന്നെ ഒഴിവാക്കിയപ്പോ ഞാൻ എന്നെയും ഒഴിവാക്കി നീ തെറ്റ് ചെയ്തപ്പോ നിനക്ക് കാലതാമസം ചെയ്തോ ചെയ്തു പോയ തെറ്റിന്റെ പേരിൽ അപ്പോൾ തന്നെ ഞാൻ ശിക്ഷ നൽകിയില്ല നീ തെറ്റ് ചെയ്തപ്പോ തൗബ ചെയ്യാനുള്ള സമയം ഞാൻ നീട്ടിത്തൊണ്ണോ ഇനി എന്നിലേക്ക് മടങ്ങുകയാണെങ്കിൽ നിന്നെ ഞാൻ സ്വീകരിക്കുക തന്നെ ചെയ്യുമെന്ന് അല്ലാഹു തആല ഇദ്ദേഹത്തിന് അറിയിച്ചു കൊടുത്തു എന്ന് മഹാനായ അബൂ ഹാമിദിൽ ഖസാലി കേട്ടുവോ നിങ്ങൾ ബഗ്ദാദിൽ ഒരു തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യൻ ഫാസിഖായ ഒരു മനുഷ്യന് എന്ത് തെറ്റ് ചെയ്താലും അയാൾ അത് ഡയറിയിൽ എഴുതി വെക്കും എന്ത് തെറ്റ് ചെയ്താലും അന്നത് റിക്കാർഡിൽ എഴുതി വെക്കും സുബ്ഹാനല്ലാഹ് അദ്ദേഹത്തിന്റെ ഉമ്മയാണെങ്കിലോ ഒരു സ്വാലിഹത്തായ ഉമ്മയാണ് ഉമ്മ പറയും മോനെ തെറ്റിലേക്ക് പോവല്ലോ നീ തെറ്റ് ചെയ്യല്ല എന്ന് എല്ലാ ദിവസവും ഉപദേശിക്കാറുണ്ടെങ്കിലും മകൻ അതിന് ചെവി കൊടുക്കാറില്ല എല്ലാ ദിവസവും ചെയ്യുന്ന തെറ്റുകൾ അവൻ അങ്ങനെ എഴുതി വെക്കുകയാണ് സുബ്ഹാനല്ലാഹ് ഒരു ദിവസം അദ്ദേഹം വീട്ടിലിരിക്കുമ്പോ
فبينما هو ذات ليلة وإذا بالباب يطرق അദ്ദേഹം വീട്ടിലിരിക്കുമ്പോ രാത്രിയായ സമയമാണ് രാത്രി സമയത്ത് വീടിന്റെ വാതിൽ വന്ന് ആരോ മുട്ടുന്നത് കേട്ടു സുബ്ഹാനല്ലാഹി ജല്ല ജലാലു അദ്ദേഹം പോയി ചെന്ന് വാതിൽ തുറന്നപ്പോ വജദ ഇംറഅതൻ ജമീല വളരെ സൗന്ദര്യവതിയായ ഒരു പെണ്ണിനെ വീടിന്റെ മുറ്റത്ത് കാണുന്നു ഈ പെണ്ണ് വന്നിട്ടാ ഈ കൊട്ടന് പൊട്ടിയത് ഇദ്ദേഹത്തിന് വല്ലാത്ത സന്തോഷമായി തെറ്റ് ചെയ്യാൻ ഒരു അവസരം കൂടെ എത്തിയിട്ടുണ്ട് അതെന്നെ പെണ്ണിങ്ങോട്ട് കടന്നു വന്നു മഹാനായ മഹാന്മാരായ സ്വാലിഹീങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ് ആ പെണ്ണിനെ കണ്ടപ്പോൾ ഇദ്ദേഹത്തിന് സന്തോഷമായി ഇദ്ദേഹം ചോദിച്ചു അല്ല പെണ്ണേ മാ ഹാജതുക്കി നിന്റെ അവസ്ഥ എന്താണ് നിന്റെ ആവശ്യം എന്താണ് നീ എന്തിനാണ് ഇവിടെ വന്നത് ഉടനെ തന്നെ പെണ്ണ് പറയുന്നു എനിക്കൊരുപാട് യതീമക്കളായ മക്കളുണ്ട് എനിക്ക് ഭർത്താവില്ല എന്റെ മക്കളല്ല യതീമക്കളാണ് മൂന്ന് ദിവസമായിട്ട് എന്റെ മക്കള് പട്ടിണിയാണ് വല്ല ഭക്ഷണവും കിട്ടാനുണ്ടോ എല്ലതും കിട്ടാനുണ്ടോ എന്ന് പ്രതീക്ഷിച്ചു വന്നതാണ് ഞാൻ എന്റെ മക്കൾക്ക് ഭക്ഷണമുണ്ടോ നിങ്ങളടുക്കൽ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ദുഹുലി വാ വാ എന്റെ വീടിന്റെ അകത്തേക്ക് വാഗത്തളത്തിലുണ്ട് ഭക്ഷണം പെണ്ണിന് മനസ്സിലായി ഇദ്ദേഹത്തിന്റെ കുതന്ത്രങ്ങൾ ഞാൻ ആ വീടിന്റെ അകത്ത് പോയാ എന്റെ ചാരിത്രം നഷ്ടപ്പെട്ടു പോകും പിന്നെ എനിക്കിതിലെ നടക്കാൻ കഴിയൂല ഈ പെണ്ണിന് അപകടം മനസ്സിലാക്കിയപ്പോ അല്ലാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് സുബ്ഹാനല്ലാഹി ജല്ല ജലാലു ഈ പെണ്ണ് ഉടനെ തന്നെ റബ്ബിനോട് ദുആ ചെയ്തു പെണ്ണിന്റെ കൈപിടിച്ച് വീടിന്റെ അകത്തേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ഈ ചെറുപ്പക്കാരനിൽ നിന്ന് രക്ഷ ലഭിക്കാൻ അല്ലാഹുവിനോട് ദുആ ചെയ്തു യാ കാശിഫ കുല്ലി ശിദ്ദത്തിൻ യസ്മിനീ മിൻഹു അല്ലാഹുവേ നീ പ്രയാസങ്ങളില്ലായ്മ ചെയ്യുന്നവനല്ലേ ഈ ദ്രോഹിയിൽ നിന്ന് എന്നെ നീ രക്ഷപ്പെടുത്തണം അല്ലാ സുബ്ഹാനല്ലാ പെണ്ണങ്ങ് ദുആ ഇരക്കല്ല എന്നിട്ട് ഈ ചെറുപ്പക്കാരനോട് പറഞ്ഞു ഇസ്മഅൽ അഖൂൽ നീ എന്നെ വലിച്ചോ കൊണ്ടുപോയിക്കോ നിന്റെ ആഗ്രഹങ്ങൾ തീർത്തോ പക്ഷേ ഞാൻ പറയുന്നതൊന്ന് കേൾക്കുമോ ഇസ്മഅൽ മാ അഖൂൽ ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണോ അദ്ദേഹം പറഞ്ഞു എന്തായാലും ഞാൻ കേട്ടോളാ അങ്ങനെ കേൾക്കാൻ തയ്യാറാവുകയാണ് പെണ്ണ് ഉടനെ തന്നെ ഈ ചെറുപ്പക്കാരന് പാടിക്കൊടുക്കുള്ളൂ അല അയ്യുഹൻ നാസി ലിയൗമി റഹീലി അറാകാനി الموت المفرق إلهيا ألم تعتبر بطاعنينا إلى البلاء وتركهم الدنيا جميعا كما هي ولم يخرجوا إلا بقطن وخرقة وما عمروا من منزل ظل خاليا وأنت غدا أو بعده وفي جواري وحيدا فريدا في المقابر ثابيا പെണ്ണിന്റെ കൈപിടിച്ചോ വീട്ടിലേക്ക് വലിച്ചു കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരനോട് പെണ്ണിന്റെ ഉപദേശമാണ് അല അയ്യുഹൽ നാസി ലിയൗമി റഹീലി നാളെയുടെ യാത്ര മറന്ന ചെറുപ്പക്കാര നാളെ പോകേണ്ട യാത്രയെ കുറിച്ച് ആലോചിക്കാത്തവനെ അറക്കാനിൽ മൗത്തിൽ മുഫറീഖിലാഹിയാ
നിന്റെ ഉമ്മാനെ വിട്ടു പൊരിഞ്ഞു പോകുന്ന ഒരു കാലോ, ഭാര്യ ഒഴിവാക്കേണ്ടുന്ന ഒരു കാലോ, സമ്പത്ത് ഒഴിവാക്കേണ്ട ഒരു കാലോ, മരണം വന്നാ നിന്റെ കൂടെയുള്ളവരല്ല വിട്ടൊഴിഞ്ഞു പോകുന്ന ഒരു കാലമുണ്ടോ? ആ യാത്ര ഇനി ഓർക്കുന്നില്ലയോ? അറക്കാനിൽ മൗത്തിൽ മുഫരീഖിലാഹിയ, നിന്റെ മക്കളെ ഒഴിവാക്കുന്ന, നിന്റെ മഹബൂബിനെ ഒഴിവാക്കുന്ന, നിന്റെ ഹബീബിനെ ഒഴിവാക്കുന്ന, നിന്റെ സുഖദൂരപരമായ ജീവിതത്തെ ഒഴിവാക്കുന്നു. ആ യാത്രയെ മറന്നുപോയവനെ അലം തഅതബി റബീത്തോ ഇലൽ ബലാ വതറകഹുമു ദുല്ലാ ജമീഅൻ കമാഹിയ. ഇവിടെ വന്നവരെല്ലാം പിരിഞ്ഞു പോയിട്ടുണ്ടോ? വന്നവരെല്ലാം ദുന്യാവിൽ നിന്നൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. ദുന്യാവ് അവരിൽ നിന്ന് വന്ന് പലതും വാങ്ങിയിട്ടുണ്ടെങ്കിലോ അവര് ദുന്യാവിൽ നിന്ന് തിരിച്ചൊന്നും വാങ്ങിയിട്ടില്ല. വലം യഖ്റുജു ഇല്ലാ ബിഖുതുനി വഖിറഖതി വമാ അമറു മിന മൻസലിൽ വല്ല ഖാലിയ. അവർ എത്ര വലിയ മുതലാളിയായാലോ, എത്ര വലിയ പ്രഭാഷകനായാലോ, എത്ര വലിയ നേതാവായാലോ, എത്ര വലിയ പ്രമുഖമുള്ള സ്ഥാനമാനങ്ങളെ കൈവഴിക്കുന്നവനായാലോ, ഈ ദുന്യാവിൽ നിന്ന് പോകുമ്പോ എല്ലാ ആളുകളും കൊണ്ടുപോകുന്നത് തുണിക്കഷ്ണമാണ്. ഒരേ ഒരു തുണിക്കഷ്ണമേ ഒരു മയ്യത്തിന് അവകാശമുള്ളൂ. മൂന്ന് തുണിക്കഷ്ണം സാധാരണ നമ്മൾ കൊടുക്കുന്നുവെങ്കിലോ ഒരു മയ്യത്തിന് നിർബന്ധമായി കൊടുക്കേണ്ടതോ അല്ലാഹുവിന്റെ അവകാശമുള്ളടോ? ഒരേ ഒരു തുണിക്കഷ്ണമാണോ? മൂന്ന് തുണിക്കഷ്ണത്തിൽ ഒരാളെ പൊതിയുമ്പോ ആ പൊതിഞ്ഞു വെച്ചതിന് ശേഷം അദ്ദേഹം കടം കൊടുക്കാനുള്ളയാൾക്ക് കൊടുക്കാനുള്ള കാശ് കൊടുക്കാതെ കിടക്കുകയാണെങ്കിലോ ഇയാൾ എനിക്ക് കടം തരാനുണ്ട്, അയാളൊരു കൊമ്പുട എനിക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുത്തേ മതിയാവോ? കാരണം രണ്ടാമോ മൂന്നാമത്തെ കഫമ്പുട അനുവദനീയമല്ല. മൂന്നാമത്തെ കഫമ്പുട കടക്കാരൻ ചോദിച്ചാ കൊടുത്തോളണോ? രണ്ടാമത്തത് ചോദിച്ചാലും കൊടുത്തോളണോ? മൂന്നാമത്തത് ചോദിച്ചാൽ കൊടുക്കേണ്ടതില്ല. അത് അല്ലാഹുവിന്റെ അവകാശമാണോ? ഇങ്ങനെ ആര് തന്നെ യാത്ര പോയപ്പോഴോ ഒരു തുണിക്കഷ്ണമല്ലേ കൊണ്ടുപോയത്? മൂക്കിലുള്ള പഞ്ഞിയല്ലേ കൊണ്ടുപോയത്? ചെവിക്കുള്ളിൽ വെച്ച പഞ്ഞിക്കെട്ടുകളല്ലേ കൊണ്ടുപോയത്? ഓ എന്റെ ചെറുപ്പക്കാര, അബ്ദുല്ല രാജാവ് മരിച്ചിട്ട് വളരെ ലഘുവായ മറമട കണ്ടതിന്റെ പേരിലോ, മയ്യത്ത് പരിപാലനത്തിന് ലഘൂകരണം കണ്ടതിന്റെ പേരിലോ നൂറുകണക്കിന് ഇസ്ലാമിലേക്ക് കടന്ന മുസ്ലിങ്ങളുണ്ട്. ഇങ്ങനെ ആര് മരിച്ചു പോയാലോ? ആ മരിച്ചു പോകുമ്പോ സ്വന്തമായി കൊണ്ടുപോകുന്നത് ഇത്രമാത്രമല്ലേ? എന്നിട്ട് ആ പൊന്നുമോളെ പാടിക്കൊടുക്കുകയാണ്. وحيدا فريدا في المقابر ساويا അല്ലെങ്കിൽ നാളെ നീയും പോകും അവരെ ചാരത്തേക്ക്, നിന്റെ ഉപ്പാനെ കടത്തിയവരുടെ അടുക്കലേക്ക്, നിന്നെ കൊണ്ടു കൊടുത്തുന്ന കടത്തുന്നവരെ പള്ളിക്കാടുണ്ട്, ആ കൂട്ടത്തിൽ നീയും പോയി കിടക്കേണ്ടതുണ്ട്. അവിടെ കവറിൽ പോയി കിടക്കുമ്പോ നീ ഒറ്റ ണോ? നിന്റെ സമ്പത്ത് കൂടെയില്ല, നിന്റെ അധികാരം കൂടെയില്ല, നിന്റെ മക്കള് കൂടെയില്ല, നിന്റെ മാതാപിതാക്കള് കൂടെയില്ല. അതുകൊണ്ട് തന്നെ മഹാന്മാര് പറയുന്നത് നോക്ക്, മനുഷ്യ നിന്റെ മക്കള് നിന്റെ ശത്രുക്കളാ, നിന്റെ സമ്പത്ത് നിന്റെ ശത്രുക്കളാ, നിന്റെ കുടുംബം നിന്റെ ശത്രുക്കളാ. കാരണം ശത്രുക്കളെ പോലെ ശത്രുക്കള് കൂടെ നിൽക്കുമ്പോ നിന്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടാകോ? അപ്പോഴേ നിന്റെ കൂടെ നിൽക്കുന്നുള്ളൂ. നിന്നിലുള്ളതല്ല നഷ്ടപ്പെട്ടാൽ നിന്റെ യഥാർത്ഥ കൂട്ടുകാരല്ലാത്തവരെല്ലാം തിരിച്ചു പോകുമല്ലോ എന്നതുപോലെ
പോലെ നീ കബറിൽ വെച്ച ഉമ്മ തിരിച്ചു വരൂല്ലേ, നമ്മുടെ പ്രവർത്തകർ വരൂല്ലേ, നമ്മളുടെ കുടുംബം എണീറ്റു വരൂല്ലേ, നമ്മളോട് ബന്ധപ്പെട്ടവരെല്ലാം എണീറ്റു വരൂല്ലേ. അവിടെ ഒറ്റക്കായി കിടക്കുന്ന പ്രയാസമുള്ള സമയത്ത് ആരാണോ നിനക്ക് കാവല് നിൽക്കുന്നടോ, ആരാണോ നിനക്ക് തണലേകുന്നടോ, അതാണ് നിന്റെ യഥാർത്ഥ മിത്രമെന്ന് മഹാന്മാര് പറഞ്ഞു. നിന്റെ ഇൽമ് നിനക്കുള്ള മിത്രമാണോ, നിന്റെ സംഘടന പ്രവർത്തനം നിനക്ക് മിത്രമാണോ, ഇങ്ങനെ നിന്റെ മിത്രങ്ങളായിട്ടുള്ളടോ, നിന്റെ സൽക്രമങ്ങളായ കാര്യങ്ങളോ. അല്ലാഹു തആല നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കുമാറാകട്ടെ. ഇങ്ങനത്തെ ഒരു ബൈതാ പെണ്ണങ്ങ പാടിക്കൊടുക്കുമ്പോ ഈ ഉപദേശം കേട്ട ചെറുപ്പക്കാരൻ കണ്ണീരങ്ങൊഴുക്കി പോയി, ഇദ്ദേഹവും കരഞ്ഞു പോയി. ഈ പെണ്ണ് പറയുന്നു, ബില്ലാഹി അലൈക ഇൻ കാന ഹസലലക സുൽഹു ബൈനക വ ബൈന മൗലാക, നിന്റെ രക്ഷിതാവും തമ്മില് മസ്ലഹത്തുണ്ടായിട്ടുണ്ടെങ്കിലോ, നിന്റെ റബ്ബ് നിന്നെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിലോ, ഫലാ തൻസ കറാമത്തുൽ ബുക്കാ, ഈ കരച്ചില് വെറുതെയാവൂല്ല, നിന്റെ കണ്ണീരൊഴുക്കൽ വെറുതെയാവൂല്ല. അതുകൊണ്ട് റബ്ബ് തആല നിന്നെ സ്വീകരിച്ചാൽ നിനക്കതൊരു വിഷയമുള്ള കാര്യമല്ല. എത്ര വലിയ തെറ്റ് ചെയ്താലും അല്ലാഹു തആല കണ്ണീരൊഴിച്ച് തൗബ ചെയ്യുകയാണെങ്കിൽ അതിന് ഫലം തരുന്നതാണ്. ഈ സമയത്ത് പെണ്ണിനോട് ചോദിക്കുന്ന പെണ്ണേ, ഞാനൊന്ന് നന്നായിക്കോട്ടെ, നിന്റെ മക്കൾക്ക് ഭക്ഷണമല്ലേ വേണ്ടത്, ഔലാദക്കി വസ്അലീഹിം മയ്യദുവലീ ബിമഹവിമാ ഫിദ്ദീവാൻ, ഞാൻ നിനക്ക് ഭക്ഷണം തന്നോളാം, നിന്റെ മക്കൾക്കത് കൊണ്ടുകൊടുക്കണോ, പക്ഷേ ആ മക്കളോട് നീ പറയണോ ഭക്ഷണം കഴിച്ച എനിക്ക് വേണ്ടിയൊന്ന് ദുആയിരക്കണോ, ഞാൻ ചെയ്തു പോയ തെറ്റുകളെ കൊണ്ട് മാപ്പ് ചെയ്യോ, നീ റബ്ബിനോട് തൗബ ചോദിക്കാൻ, റബ്ബിനോടൊന്ന് സങ്കടം പറയാൻ, നിന്റെ മക്കളോട് പറയണേ പെണ്ണേ എന്ന് പറഞ്ഞ് പെണ്ണിനുള്ള ഭക്ഷണം കഴിമാറിയിട്ട് ഈ പെണ്ണ് വീട്ടിൽ ഭക്ഷണം പാകം ചെയ്ത് മക്കളെ മുമ്പിലെടുക്കുമ്പോ മക്കളോട് പറഞ്ഞ്, മക്കളെ ഇങ്ങനെയെല്ലാ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അയാൾക്ക് നിങ്ങൾ ദുആയിരക്കണമെന്ന വസിയത്തുണ്ടോ? ആ സമയത്ത് പെണ്ണിനോട് മക്കൾ പറയുള്ളു, വല്ലാഹി ലാ നഅ്കുലു ഹത്താ നദഉവ ലഹു, റബ്ബേ എന്റെ ഉമ്മ, ഞങ്ങൾ ആ ചെറുപ്പക്കാരന് ദുആയിരക്കുന്നതിന് മുമ്പ് ഇതിൽ നിന്നൊരു തരി പോലും കഴിക്കൂല ഉമ്മ, കാരണം ഫഇന്നല്ല ജീറ ലാ യസ്തഹിക്കുൽ ഹുജറത ലാ യസ്തഹിക്കുൽ ഹുജറത ഹത്താ യഅമല, പണിക്കാരന് കൂലി കിട്ടുന്നത് പണിയെടുത്തിട്ടല്ലേ. ഞങ്ങൾ ഈ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ഞങ്ങൾക്കൊരു പണിയുണ്ടോ? ഞങ്ങൾക്ക് ഭക്ഷണം നന്ന് അദ്ദേഹത്തിന് വേണ്ടി ഒന്ന് ണമെന്നാണല്ലോ. അങ്ങനെ പൊന്നുമക്കളെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പോ ഈ ചെറുപ്പക്കാരന് വേണ്ടി ദുആയിരക്കുകയാണ്, ഓ എന്റെ ഉമ്മമാരെ, ഓ എന്റെ ചെറുപ്പക്കാരെ, ഓ എന്റെ രക്ഷിതാക്കളെ, നിങ്ങളെ മുമ്പിൽ എണീറ്റ് നിൽക്കാനൊന്നും എന്റെ കയ്യിലൊന്നുമില്ല, ഞാനൊന്നും പഠിച്ചിട്ടുമില്ല, ഞാൻ നിങ്ങളോട് ഉപദേശിക്കാൻ പറ്റിയ ആളല്ല, നിങ്ങളെ പോലെ ഒരുപാട് നിസ്കരിക്കുന്ന ണയാളല്ലോ, ഞാൻ ഒരുപാട് ദിക്ര ചൊല്ലുന്നയാളല്ലോ. അല്ലാഹു തആല നാം എല്ലാവരെയും നന്നാക്കി തരട്ടെ. നിങ്ങളുടെ മുമ്പിൽ വെച്ച് ഞാനങ്ങ് ദുആ ചെയ്തോ, ഞാനൊരു പ്രഭാഷണം നടത്തി, തിരിച്ചു പോകുമ്പോ ഞങ്ങളെ വണ്ടി എങ്ങാനെ ആക്സിഡന്റ് ആയി മരണപ്പെട്ടു പോയാൽ അല്ലാഹുവേ അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലോ. നിങ്ങളുടെ ഈ ഉസ്താദുമാര് മുഴുവനോ ഓരോ പള്ളിയിൽ ഖതീബ് പണിയെടുക്കുന്നവരാണോ, ദർസ് നടത്തുന്നവരാണോ, സംഘടന പ്രവർത്തനം നടത്തുന്നവരാണോ? ഇന്നാലിന്ന മുസ്ലിയാര് അപകടത്തിൽ പോയി മരണപ്പെട്ടു പോയിട്ടുണ്ടെന്ന വാർത്ത കേൾക്കുമ്പോ ഈ സാധുവാ എനിക്ക് വേണ്ടി നിങ്ങൾ ദുആയിരക്കുമല്ലോ, നിസ്കരിക്കുമല്ലോ, നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുമല്ലോ,
ഇതിനു വേണ്ടി ആ ദൂരരിക്കിൽ നിന്ന് ഞാൻ ഇവിടെ വന്നത്. അതേ ഞങ്ങളുടെ ഭാഗത്ത് വയലുണ്ടോ? അടുത്ത പ്രദേശങ്ങളിൽ വയൽ കിട്ടാനുണ്ടോ? പക്ഷേ ഇവിടെ വയൽ പറയുമ്പോ മുമ്മിനിയുടെ കൂടുതൽ ഒരുമിച്ച് ഓടും. മാത്രമല്ല കർണാടകയുടെ പ്രത്യേകതയാണ് ഇത്രയും കൂടുതൽ ആലിമീങ്ങൾ സ്റ്റേജിൽ വന്നിരിക്കുക. എന്തോ ഒരു താഴ്മയുള്ള പണ്ഡിതന്മാരാ അത് താജുലിൽമയിൽ നിന്ന് പകർന്നെടുത്തതോ? അല്ലാഹുവേ ഈ താഴ്മ ഖിയാമത്ത് നാള് വരെ നീ നിലനിർത്തണേ അല്ലാ. ഇത് ഞാൻ ചാക്കി കയറ്റാൻ പറഞ്ഞതല്ല, ഇങ്ങനൊരു പ്രത്യേകത നിങ്ങളുടെ നാട്ടിൽ വരുമ്പോഴേ ഞാൻ കാണാറുള്ളൂ. അല്ലാഹു ഇത് നിലനിർത്തി തരുമാറാകട്ടെ. അലിമീങ്ങളെ സപ്പോർട്ടോടുകൂടെ ഒരു വയലോ അതിൽ തെറ്റുപറ്റിയാൽ തിരുത്തി തരാൻ പറ്റുന്ന അലിമീങ്ങളുണ്ട്. എല്ലാ ഉസ്താദുമാരോട് ഞാൻ ആവശ്യപ്പെടുള്ളൂ, ഞാൻ വായിക്കുന്ന ഇബാരത്തുകളിലോ ഞാൻ പറഞ്ഞ സംഭവങ്ങളിലോ ഞാൻ പറഞ്ഞ വാചകങ്ങളിലോ ഞാൻ തിരുത്തേണ്ട ശൈലികളോ വല്ലതുമുണ്ടെങ്കിൽ എനിക്ക് ഉണർത്തി തരണോ? ഞാൻ നിങ്ങളെ പോലെയല്ല ഒരു വിദ്യാർത്ഥിയാണ്. അല്ലാഹു തആല ഇനിയും ഇൽമു പഠിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്, ഉപദേശിക്കാൻ ഞാൻ അർഹനല്ല. ഇത് ഉപദേശമല്ല ഉണർത്തലാണ്. ഉണർത്താൻ വയസ്സിന്റെ നോട്ടമില്ലല്ലോ. അല്ലാഹു തആല നാം എല്ലാവരെയും നന്നാക്കി തരുമാറാകട്ടെ. ഭക്ഷണം കൊടുത്തിട്ട് സുബ്ഹാനല്ലാഹ് വീട്ടിലേക്ക് ഓടി ചെല്ലുകയാണ്. ഉമ്മായുടെ അടുക്കൽ വന്നുകൊണ്ട് സന്തോഷം പങ്കിടുകയാണ്. ഉമ്മ എനിക്കൊന്ന് നന്നാവണോ, ഞാൻ ഇങ്ങനെയൊക്കെ ഭക്ഷണം കൊടുത്തിട്ടുള്ളോ? ആ ഉമ്മ പറഞ്ഞു, മോനെ എന്തേ നീ ഇത്ര സന്തോഷിക്കുന്നത്? ഉടനെ തന്നെ ഉമ്മാനോട് പറയുന്നു, ഉമ്മ ഇക്കാലം അത്രയും ചെയ്തു കൂട്ടിയ തെറ്റുകുറ്റങ്ങൾ ഞാൻ എഴുതി വെച്ച എന്റെ ഡയറി ഇല്ലയോ? എന്റെ നോട്ട്ബുക്ക് ഇല്ലയോ? എന്റെ റെക്കോർഡ് ഇല്ലയോ? അത് വീട്ടിൽ വെച്ച കൊണ്ട് അങ്ങ് നോക്കിയപ്പോ ചെയ്തു പോയ തെറ്റുകൾ എഴുതി വെച്ച ആ കറുത്ത ഇടങ്ങളില്ലേ, എന്റെ മഷിയുടെ ഇടങ്ങളില്ലേ, എല്ലാ തെറ്റായ കാര്യങ്ങളും മാഞ്ഞു പോയിട്ടുണ്ടല്ലോ ഉമ്മ. എന്റെ ഡയറി ഇപ്പോൾ ക്ലിയർ ആണ്, അതിലൊരു തെറ്റും എഴുതി വെച്ചത് കാണുന്നില്ലല്ലോ. എല്ലാ തെറ്റുകുറ്റങ്ങളും മായ്ക്കപ്പെട്ടിട്ടുണ്ട് എന്നുമ്മാനോട് പറഞ്ഞ സമയത്ത് ഉമ്മ പറഞ്ഞു, മോനെ എന്തേ ഇതിന്റെ കാരണോ? ഒരു പെണ്ണ് വന്നുള്ള പാട്ടുപാടിയതാ, പെണ്ണിന്റെ ഉപദേശമാ, ഞാൻ കൊടുത്ത സ്വതക്കയാ, ആ മക്കളുടെ പ്രാർത്ഥനയാ. സുബ്ഹാനല്ലാഹി ജല്ല ജലാലോ. ഉമ്മ പറയുന്നു, മോനെ ഒന്ന് വുളു എടുത്തിട്ട് വാ, എന്നിട്ട് റബ്ബിന്റെ മുമ്പിലേക്കൊരു സുജൂദ് ചെയ്യാല്ലോ, അല്ലാഹുവിലേക്കൊന്ന് അടുക്കാല്ലോ. അങ്ങനെ ആ ചെറുപ്പക്കാരൻ വുളു എടുത്ത് വീട്ടിലേക്ക് വന്നുകൊണ്ട് ദുആയിരക്കുകയാ നിസ്കാരപ്പാലയിൽ വെച്ച്. اللهم انك محوت الذنوب من المكتوب الحقني بك يا الله. റഹ്മാനായ റബ്ബേ എന്റെ ഡയറിയിലുള്ള ദോഷങ്ങൾ മായിച്ചത് ഒറിജിനലാണോ? എന്റെ റിക്കാർഡ് മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹാ എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിലുള്ള ദോഷങ്ങൾ നീ പുറത്തു തന്നിട്ടുണ്ടെങ്കിൽ അൽഹിഖനി ബികയാ അല്ലാ, എന്നെ നീ പെട്ടെന്നങ്ങ് കൊണ്ടുപോയേ റബ്ബേ, എനിക്കിവിടെ കൂടുതൽ താമസിക്കണമെന്നില്ല. സുബ്ഹാനല്ലാ, ഈ പൊന്നുമോന് നിസ്കാരം ആരംഭിച്ച സുജൂദിലേക്ക് പോയപ്പോ സുജൂദിലേക്ക് പോയ മകനെ തിരിച്ചെണീക്കുന്നില്ലല്ലോ. ഉമ്മ പോയി, ഉമ്മ പോയ മകനെ പിടിച്ചനക്കുന്ന സമയത്ത് ഉമ്മയതാ കാണുന്നത് മകൻ മരിച്ചതായിട്ടാണ്. ഓ എന്റെ ചെറുപ്പക്കാരാ, ഇക്കാലമത്രയും തോബ തെറ്റ് ചെയ്ത് തോബ ചെയ്തപ്പോൾ ആ തോബ അല്ല സ്വീകരിച്ചുവല്ലോ.
التائب حبيب الله توبة ينما الله من إشتم الليالا الله من إشتكارنا ينبغمان بدن بمحمد الرسول الله ചരിത്ര നുസ്ഹത്തുൽ മജാലിസ് വ മുന്തഖിബുൻ നഫായിസ് എന്ന് പറയുന്ന പ്രസിദ്ധമായ ഗ്രന്ഥത്തിലുണ്ട് ബാബ് തൗബയിൽ ഇത് വിശദീകരിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ് ഞാൻ നിർത്തുകയാണ് നമ്മുടെ മജ്‌ലിസ് അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ 20-ാം വാർഷികം ആഘോഷിക്കുന്ന എസ്എസ്എഫിന്റെ ചെറുപ്പക്കാരാ ഞാനും നിങ്ങളും ഭാഗ്യവാന്മാരാണ് ഇത്രയും വലിയ ഭാഗ്യം ലഭിച്ച ഒരു വിഭാഗത്തെ നമുക്ക് കാണാൻ കഴിയില്ല കാരണം എല്ലാ വിഷയത്തിലും ഉന്നതമായ സ്ഥാനം കൈവരിച്ചവർ വിദ്യാഭ്യാസത്തിലാണെങ്കിലും നമ്മൾ പിന്നോട്ടല്ലോ ആത്മീയതയുടെ വിഷയത്തിലായാലും പിന്നോട്ടല്ലോ മഹാന്മാരായ സാദാത്തുകളെ പിന്തുണയുള്ളതുപോലെ മഹാന്മാരായ അലിമീങ്ങളെ പിന്തുണയുള്ളതുപോലെ എവിടുത്തെ അലിമീങ്ങൾ കർണാടകയിലുള്ളത് മാത്രമല്ല കേരളത്തിലുള്ളത് മാത്രമല്ല വിദേശത്തുള്ള ആലിമീങ്ങളെ പോലും സമ്മതിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മൾ നമ്മുടെ നേതാവ് ഇപ്പൊ ഹയാത്തുള്ള മഹാനായ ഖമറുൽ ഉലമ കാന്തപുര മുസ്താദിന് ഖമറുൽ ഉലമ എന്ന് പേര് വെച്ചത് നമ്മളല്ലല്ലോ എന്നാൽ ഇങ്ങനെ എല്ലാ ഭാഗത്തുള്ള രാഷ്ട്രങ്ങളിലുള്ള അലിമീങ്ങളെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു മഹത്തായ നേതാവിന്റെ അനുയായികളാണ് നാം നമ്മളെ സന്തോഷിക്കാൻ വകയുള്ളവർ തന്നെയാണ് അല്ലാഹുവിന്റെ അനുഗ്രഹങ്ങളെ വിളിച്ചു പറഞ്ഞോളോ എവിടെ ചെന്നാലും പറഞ്ഞോ ഞാനൊരു എസ് എസ് എഫ് കാരനാണ് നിങ്ങൾ നിങ്ങളെ കോളേജിന്റെ കമ്പൗണ്ടിലേക്ക് ചെന്നാലും പറഞ്ഞോ ഞാനൊരു എസ് എസ് എഫ് കാരനാണ് തെമ്മാടിത്തരം ചെയ്തുകൊണ്ട് നടക്കുന്ന കൂട്ടുകാരോട് പറയൂ എനിക്കത് വേണ്ട ഞാനൊരു എസ് എസ് എഫ് കാരനാണ് അശ്ലീല ചിത്രം മൊബൈൽ ഫോണുകൾ ഓണാക്കി നിന്റെ മുമ്പിൽ വെക്കുമ്പോ എനിക്കത് കാണണ്ട ഞാനൊരു എസ് എസ് എഫ് കാരനാണ് എനിക്ക് എന്റെ ഹബീബിനെ കാണേണ്ടവനാണ് കാരണം ഒരുപാട് എസ് എസ് എഫിന്റെ പ്രവർത്തകർ എത്ര തവണയാ ഹബീബിനെ കണ്ടതെന്നു റഹ്മാനായ റബ്ബേ ഞങ്ങൾക്കു നീ തൗഫീഖ് നൽകട റഹ്മാനെ ഉമ്മമാരെ മക്കളെ എസ് ബി എസിലേക്ക് വിടുക എസ് ബി എസിലൂടെ എസ് എസ് എഫിലേക്ക് ചെല്ലട്ടെ അതിലൂടെ അവർ എസ് വൈ എസ്കാരാവട്ടെ എന്തിനാ പാർലമെന്റിലേക്കുള്ളതല്ല നിയമസഭയിലേക്കുള്ളതല്ല നാട്ടിൽ കുഴപ്പം സൃഷ്ടിക്കാനുള്ളതല്ല നാട്ടിൽ കാരൻ ബോർഡ് കളിക്കാനുള്ളതല്ല ഏതെങ്കിലും ക്ലബിൽ പോയി സമയം കളയാനുള്ളതല്ല ആലിമീങ്ങളായ ആലിമീങ്ങളുള്ള എല്ലാ ആലിമീങ്ങളുടെയും സപ്പോർട്ടുള്ള ഉള്ളാളത്തെ പാപ്പയുടെ പൊരുത്തമുള്ള സംഘടന അതിൽ പ്രവർത്തിക്കാനുള്ള സഹായ ശേഖരണങ്ങൾ എന്റെ ഉമ്മ നിങ്ങൾ ചെയ്തു കൊടുക്കണേ ഈ പരിപാടി വെക്കുന്നതിന് ഭീമമായ സംഖ്യയുണ്ട് അല്ലാഹു തആല കടങ്ങളൊക്കെ വീട്ടിൽ തരുമാറാകട്ടെ ഉമ്മമാരെ പ്രത്യേകം സഹായിക്കണോ ഇവിടെ ഒരുമിച്ച് കൂടിയ മുഅ്മിനീങ്ങൾ സഹായിക്കണോ അല്ലാഹു തആല നമ്മുടെ ദുആ ഇജാബത്ത് നൽകുമാറാകട്ടെ ഈ മാസം റജബിന്റെ മാസമല്ലയോ റജബിന്റെ മാസത്തിൽ നിവിധങ്ങൾ പറഞ്ഞതും അനീബൂ ഇലാ റബ്ബിക്കോ വസ്തഗ്ഫിറൂ മിൻ ദുനൂബിക്കോ ഓ മുഅ്മിനീങ്ങളെ നിങ്ങൾ അല്ലാഹുവിലേക്ക് മടങ്ങണോ നിങ്ങളെ ദോഷങ്ങളിൽ നിന്ന് പൊറുക്കലിനെ തേടണോ പോരാ പോരാ വജ്തനിബുൽ മആസി നിങ്ങളെ തെറ്റായ കാര്യങ്ങൾ മാറ്റിവെക്കണേ ഫിശഹരി വഹുവ റജബു റജബ് എന്ന് പറയുന്ന ഈ പരിശുദ്ധമായ മാസത്തില് നിങ്ങൾ തെറ്റ് കാണാൻ പാടില്ല തെറ്റ് ചെയ്യാൻ പാടില്ല തെറ്റ് ചിന്തിക്കാൻ പാടില്ല മറ്റു മാസങ്ങളെ പോലെ കാണാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ് ഒരൊറ്റ ചരിത്രം കൂടെ ബറക്കത്തിന് പറഞ്ഞ് ഞാൻ നിർത്തട്ടെയോ അർഹമുർ റാഹിമീനായ അല്ലാഹ് നമ്മുടെ ഈ മജ്‌ലിസിൽ പറഞ്ഞതും കേട്ടതും നമ്മളുടെ സംഭാവനയുമല്ല നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാകട്ടെ